ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം ഇന്ന് 3-ാം ദിവസം അല്ലെ, 3-ാമത്തെ അധ്യായമാണ് ഇന്ന് നമുക്ക് നോക്കാനുള്ളത്. പുതിയ പുതിയ അറിവുകളാണ് ഭഗവാൻ ഓരോ അധ്യായത്തിലൂടെയും വെളിപ്പെടുത്തി തരുന്നത് നമുക്ക്. കഴിഞ്ഞ അധ്യായത്തില് നമ്മള് ആത്മതത്വം മനസ്സിലാക്കി, ആത്മാവിനെ കുറിച്ച് അറിഞ്ഞു. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക അല്ലെ, നചൈനം ക്ലേദയന്ത്യാപോ നശോഷയതി മാരുത. അപ്പൊ ഈ ആത്മാവിനെ ഏത് തരത്തിലും നശിപ്പിക്കാൻ സാധിക്കില്ല, അത് അനശ്വരനാണ്, ശാശ്വതനാണ് എന്ന് പറഞ്ഞു അല്ലെ. ദേഹി നിത്യം അവധ്യോയം, ദേഹി അവധ്യനാണ്, വധിക്കാനേ സാധിക്കില്ല ഒരിക്കലും. പിന്നെ എന്തിനാ നീ വിഷമിക്കണത്? ഒരാളെ വധിച്ചു എന്ന് വെച്ചിട്ട് ആ ശരീരത്തിന് നാശം ഉണ്ടാക്കാൻ സാധിക്കും, അത്രേ ഉള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ആത്മാവിനെ ആർക്കും കൊല്ലാനാവില്ല. പഴയ വസ്ത്രം മാറുന്നത് പോലെ ഈ പ്രാരബ്ധ കർമ്മം തീരുന്നതിനനുസരിച്ചിട്ട് ഈ സ്ഥൂല ശരീരം ഉപേക്ഷിക്കുകയാണ്. ഇതിൽ ദുഃഖിക്കേണ്ട കാര്യമില്ല. ജന്മം, മൃത്യു, ജര, വ്യാധി ഇതൊന്നും തന്നെ നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ല, അപരിഹാര്യമായതാണ്. അതുകൊണ്ട് നീ ദുഃഖിക്കാതെ സ്വധർമ്മം ചെയ്യൂ അർജുന, യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നത് ഭീരുത്വമല്ലേ എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ആത്മാവിനെ, അതല്ലെങ്കിൽ അന്തര്യാമിയായ ഈശ്വരനെ, ഇപ്പൊ ആത്മാവ്, ജീവൻ എന്ന് പറയുന്നത് ആ പരമാത്മാവിന്റെ അംശമായിട്ടുള്ളതാണ് ഈ ജീവാത്മാവ് എന്നുള്ളത്. നമ്മളെ ഓരോരുത്തരും ഭഗവാന്റെ അംശമാണ്. ഇപ്പൊ ഭഗവത് അംശമായിട്ടുള്ള ആ ശാശ്വതനായിട്ടുള്ള ആ ആത്മാവിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തന്നു. അജനാണ്, ശാശ്വതനാണ്, ആദിമനാണ് ആ ആത്മാവ് എന്നറിഞ്ഞിട്ട് സകല കർമ്മങ്ങളും ഭഗവത് അർപ്പണമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. ഭൗതികമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ഒക്കെ കുറയ്ക്കണം അല്ലെ. അപ്പോ പതനത്തിന് ഇടയാക്കുന്നത് ഏതാണ്? പല ആഗ്രഹങ്ങള് അല്ലെ, ആസക്തി, കാമമാവുന്നു, പിന്നെ ക്രോധമാവുന്നു, സമ്മോഹം, സ്മൃതി വിഭ്രമം, ബുദ്ധിനാശം, അങ്ങനെ സർവനാശത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവത് അർപ്പണമായിക്കൊണ്ട് സർവകർമ്മങ്ങളും ചെയ്യാം എന്നുള്ള ആ കർമ്മയോഗത്തെ കുറിച്ചും പറഞ്ഞു. കൂടി പിണഞ്ഞു കിടക്കുന്ന ആ വിഷയങ്ങളെ പിരിച്ചെടുക്കാൻ അർജുനൻ ആഗ്രഹിച്ച് വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇന്ന് 3-ാം അധ്യായം, കർമ്മയോഗം. ഹരേ കൃഷ്ണ. 1-ാമത്തെ ശ്ലോകം അർജുനനാ. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ. എത്ര പേരാ വിളിക്കണേ അല്ലേ? ജനാർദ്ദനൻ, കേശവൻ, കേശി എന്നുള്ള അസുരനെ കൊന്നതിന്റെ പേരില കേശവൻ എന്ന് പേര്. ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ഇപ്പൊ ബുദ്ധിയോഗം എന്ന് വെച്ചാല് കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുക. നമ്മുടെ ബുദ്ധി ഉണ്ടല്ലോ, ആ ബുദ്ധിയെ നമ്മള് ജ്ഞാനാർജനത്തിന്
പുരോഗമിക്കുന്ന രീതിയിൽ ഉപയോഗപ്രദമാക്കുക. അതാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. അത് തന്നെയാണ് കൃഷ്ണ അവബോധം. ഭഗവാനാണ് അല്ലെ എല്ലാത്തിൻ്റെയും ഉറവിടം. ഭഗവാന്റെ ആ സർവശ്രേഷ്ഠതമമായിട്ടുള്ള ആ സ്റ്റാറ്റസ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കർമ്മത്തിൽ ഏർപ്പെടാം. അതാണ് ബുദ്ധിയോഗം എന്നുള്ളത്. അപ്പോ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക എന്നതിനേക്കാളും കർമ്മയോഗമാണോ ഏതാണ് ശ്രേഷ്ഠം? അപ്പോ ബുദ്ധിയോഗമാണ് ശ്രേഷ്ഠം എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അങ്ങ് എന്നോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പറഞ്ഞത് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പോ അറിവ് നേടുക ബുദ്ധിയോഗത്തിലൂടെ അല്ലെ. കർമ്മനിരതരാവണം എപ്പോഴും നമ്മൾ. ജീവിതത്തിൽ നിന്ന് പിൻവാങ്ങാനല്ല ഭഗവത്ഗീത പറയുന്നത്. ഭഗവത്ഗീത ഈസ് നോട്ട് ഫോർ ലിവിങ്, ഇറ്റ് ഈസ് ഫോർ ലിവിങ് അല്ലെ. ഏകാന്തത്തിൽ തപസ് ചെയ്യുമല്ല. യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ ആഗ്രഹിച്ച അർജുനൻ എല്ലാം ഭഗവാനോട് തുറന്നു പറഞ്ഞു അല്ലെ. അപ്പൊ തനിക്ക് യോജിച്ചത് എന്തെന്ന് പറഞ്ഞു തരൂ, ഞാനിപ്പോ അങ്ങയുടെ ശിഷ്യനാണ്, എനിക്ക് വേണ്ട ഉപദേശം നൽകൂ എന്ന് പറഞ്ഞു അല്ലെ. അർജുനന്റെ കഴിവുകൊണ്ട് ഈ ഘട്ടത്തില് തരണം ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോഴ് ഭഗവാനിലെ ശരണാഗതി ചെയ്ത അർജുനന് ഭഗവാൻ ഇങ്ങനെ ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോ ബുദ്ധിയോഗമാണോ കർമ്മയോഗമാണോ ശ്രേഷ്ഠമെന്ന് ഒരു കൺഫ്യൂഷൻ വന്നു അല്ലെ. അപ്പോഴാണ് ഈ ചോദ്യം അർജുനൻ ചോദിച്ചത്. തുടർന്ന് പറയാണ്, വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവമേ തദ്ദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് തീർത്തു പറഞ്ഞു തരൂ. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് ബുദ്ധിയോഗമാണ് നല്ലത്, പിന്നെ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട് കർമ്മയോഗമാണ് നല്ലത് എന്ന്. അപ്പോ അങ്ങനെ ദ്വയാർത്ഥത്തിൽ പറയരുത് കൃഷ്ണ. എനിക്ക് ശ്രേയസ്കരമായത് ഒരെണ്ണം മാത്രം, തദേകം വദ, ആ ഒരേ ഒരെണ്ണം മാത്രം നിശ്ചയിച്ച് എനിക്ക് പറഞ്ഞു തരൂ എന്നാണ്. തദ് ഏകം വദ എന്ന് പറഞ്ഞ ആ ഒരേ ഒരെണ്ണം മാർഗം. പല മാർഗങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൽ ഞാൻ ഏത് ചൂസ് ചെയ്യണം എനിക്ക് അറിയണില്ല, തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്തു തരണം. അങ്ങ് എനിക്ക് ശ്രേയസ്കരമായിട്ട് ഏതാണെന്നോ ഒന്നിനെ, തദേകം വദ, ആ ഒരേ ഒരെണ്ണത്തിനെ എനിക്ക് തീർത്ത് പറഞ്ഞു തരണം എന്ന് പറയാണ്. ഇപ്പൊ ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ പരമ്പൊരുളിനെ അല്ലെങ്കിൽ കൃഷ്ണനെ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുവഴിയാണ് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ. ഇപ്പോ ഇന്ദ്രിയ നിയന്ത്രണം ചെയ്ത ആള് അല്ലെ സ്ഥിതപ്രജ്ഞനാണ് എന്നൊക്കെ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റിയിട്ട് സംശുദ്ധമാവണം, എന്നിട്ടേ സന്യസിക്കാനൊക്കെ പോകാവൂ. അപ്പൊ അർജുനൻ പറഞ്ഞു ഞാൻ ഇനി യുദ്ധം ചെയ്യുന്നില്ല എന്ന് അല്ലെ. അപ്പൊ ഇനിയിപ്പോ പിന്നെ സന്യാസമാണോ പോകുന്നത്? അല്ല, നമ്മൾക്ക് ചെയ്യാനുള്ള കർമ്മങ്ങൾ ഒക്കെ ചെയ്ത് നമ്മളുടെ കർമ്മവാസന ഒടുങ്ങണം. അതിനൊക്കെ ശേഷം മാത്രമാണ് അല്ലെ ഭിക്ഷ എടുക്കാനോ ഒക്കെ പോകേണ്ടതുള്ളൂ. ഇപ്പോ ലൗകികരായ മനുഷ്യരുടെ ഹൃദയ ശുദ്ധീകരണത്തിനാണ് ഈ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ. ഈ ശുദ്ധീകരണം ഇങ്ങനെയുള്ളത് നടക്കാതെ സന്യാസം സ്വീകരിച്ചാലോ അതില് വിജയിക്കാൻ സാധിക്കൂല്ല. അപ്പോ സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആത്മാവ് അല്ലെ, ശരീരമോ ആത്മാവിനാലെ പ്രവർത്തിക്കപ്പെടേണ്ടുന്ന ഒരു ജഡവാഹനാണ് ശരീരം അല്ലെ. അപ്പൊ ചിത്തവൃത്തികൾ കുറയണം, ചിന്തകൾ കുറയണം, ഭഗവാനിലേക്ക് ചിന്ത വരണം, മറ്റു ഭൗതിക വിഷയങ്ങളിലുള്ള ചിന്തകളൊക്കെ കുറയണം. അപ്പോഴാ നമുക്ക് ഭഗവാനിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ അത് ഇവിടെ പറയണത് എന്താണ്? എനിക്ക് തദേകം വദ, ഒരെണ്ണം മാത്രം. ബുദ്ധിയോഗം നല്ലത്, അല്ലെങ്കിൽ ഭക്തിയോഗം നല്ലത്, അല്ലെങ്കിൽ കർമ്മയോഗം നല്ലത്, അങ്ങനെ പറഞ്ഞ് കൺഫ്യൂസ്ഡ് ആക്കരുത്. എനിക്ക് ഏതാണ് ശ്രേയസ്കരമായതെന്ന് തദേകം വദ, ആ ഒരേ ഒരെണ്ണം എനിക്ക് പറഞ്ഞു തരൂ എന്നാണ്. 4ാമത്തെ ശ്ലോകം. നച കർമ്മ നാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ നച സന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. എന്താ പറയണേ?
ഈ സന്യാസം ചെയ്യുക, അതല്ലെങ്കിൽ ഞാൻ ഒന്നും ചെയ്യണില്ല, ബുദ്ധിയോഗം മാത്രം മതി, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചുമ്മാ ഇരുന്നാ മതി, അതല്ല അല്ലെ. അങ്ങനെ ചെയ്താല് ഈ ഭൗതികതയിൽ നിന്ന് മുക്തി കിട്ടാനൊന്നും പോകുന്നില്ല. എന്നാൽ പിന്നെ സന്യാസം എടുക്കാന്ന് വെച്ചാലോ, സന്യാസം കൊണ്ട് മാത്രം പൂർണ്ണതയും ഉണ്ടാവില്ല എന്ന് ഭഗവാനാ പറയണേ അല്ലേ. ഇപ്പോ ഇവിടെ കുറെ സന്യാസിമാരുണ്ട് അല്ലേ. ഇവിടെ അവരുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് അറിയില്ല, പുറമെ കാണുമ്പോഴൊക്കെ സന്യാസിയാ അല്ലെ. ഇപ്പോ ഈ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാത്ത കപട നാട്യക്കാര് ചില പേരുണ്ടാവും. ധ്യാനം വെറും അഭിനയമായിട്ട് കൊണ്ട് നടക്കും. മനസ്സിലോ ഇന്ദ്രിയ സുഖങ്ങളിലൊക്കെ, മനസ്സുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങളിലൊക്കെ മുഴുകും. അങ്ങനെ ശുഷ്കമായിട്ടുള്ള തത്വജ്ഞാനായിരിക്കും അവര് പറയാ. വഞ്ചകരാണ് അങ്ങനെയുള്ളവര്. ഇപ്പോ സാമൂഹ്യ മര്യാദ അനുസരിച്ച് ഇന്ദ്രിയ സുഖമൊക്കെ ആവാം അല്ലേ. ഈ നിബന്ധനകളൊക്കെ അംഗീകരിച്ച് നമുക്ക് കർമ്മങ്ങളൊക്കെ ചെയ്ത് ക്രമേണ ജീവിത ശുദ്ധിയൊക്കെ നേടാം. കർമ്മ ഇന്ദ്രിയ നിയന്ത്രണം വേണം, അല്ല കണ്ടമാനാവരുത് അല്ലെ. എല്ലാത്തിലും ഒരു മിതത്വം വേണം, അത്രയേ ഉള്ളൂ. അതല്ലാതെ പൂർണ്ണമായിട്ട് എല്ലാം ഉപേക്ഷിക്കുക അതല്ല. 9ാമത്തെ ശ്ലോകം. യജ്ഞാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധന തദർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഘ സമാചര. ഹരേ കൃഷ്ണ. അപ്പോ ഈ യജ്ഞം, ഭഗവാൻ യജ്ഞരൂപിയാണ് അല്ലെ. ഭഗവാൻ യജ്ഞപുരുഷൻ എന്ന് പറഞ്ഞ ഭഗവാൻ വിഷ്ണു തന്നെയാണ്. യജ്ഞം ചെയ്യുക എന്ന് പറഞ്ഞ നമ്മുടെ കർമ്മങ്ങളൊക്കെ ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുമ്പോൾ അതും ഒരു യജ്ഞമാണ്. അല്ലാതെ ഈ അഗ്നി കൂട്ടി അതിലേക്ക് നെയ്യ് കോരി ഒഴിക്കുക, അത് മാത്രമല്ല യജ്ഞം എന്ന് പറയുന്നത്. യജ്ഞം എന്ന് പറഞ്ഞ ഭഗവാൻ യജ്ഞപുരുഷൻ ആണ്. ഭഗവത് അർപ്പണമായി ചെയ്യുന്ന കർമ്മങ്ങള് യജ്ഞമാണ്. വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ കർമ്മം ചെയ്യുക, അല്ലെങ്കിൽ അത് മനുഷ്യനെ ഈ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കും അല്ലെ. കർമ്മം ചെയ്യുമ്പോൾ 3 തരം കർമ്മങ്ങളാണ് ഉള്ളത്. സകാമകർമ്മം എന്ന് പറയും. അതെന്താണ് സകാമകർമ്മം എന്ന് പറഞ്ഞാല്? കാമനയോടെ, ആഗ്രഹത്തോടെ, ഫലകാംക്ഷയോടെ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ സ്വാർത്ഥമായിട്ട് ചിന്തിക്കുമ്പോഴാ അങ്ങനെ ചെയ്യാം. ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് എനിക്ക് ഇന്ന ലാഭം ഉണ്ടാവാനാണ്, അങ്ങനെ പ്രതിഫലം ഇച്ഛിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തിനെ സകാമകർമ്മം എന്ന് പറയും. പിന്നെയോ നിഷ്കാമകർമ്മമുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ കാമനകൾ ഇല്ല, എന്നാലോ ആ കർമ്മത്തിനോട് ആസക്തി ഉണ്ട്, ആ പ്രവൃത്തിയോട് അറ്റാച്ച്മെന്റ് ഉണ്ടാവും, ഫലം ഉപേക്ഷിച്ചിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അത് നിഷ്കാമകർമ്മം എന്ന് പറയും. ഇനി വേറൊന്നുണ്ട് ആ കർമ്മം എന്ന് പറഞ്ഞത്. ആ കർമ്മം എന്നാല് നമ്മൾ ചെയ്യുന്ന കർമ്മയോഗമായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു തന്നില്ലേ ഭഗവാൻ. അതായത് നമ്മൾ ഭക്തിപൂർവം ഭഗവത് അർപ്പണമാക്കിക്കൊണ്ട് ഭഗവാനിൽ മനസ്സ് ഊന്നിക്കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെ അകർമ്മം എന്ന് പറയും. അത് എല്ലാവരും മനസ്സിലാക്കണം. അകർമ്മം എന്ന് പറഞ്ഞാല് അങ്ങനെയുള്ള അകർമ്മത്തിന് പാപമോ പുണ്യമോ ഫലങ്ങൾ ഉണ്ടാവില്ല. പാപമായാലും പുണ്യമായാലും ഇതെല്ലാം അനുഭവിക്കാനായിട്ട് നമ്മൾ ഇനിയൊരു ജന്മം എടുത്ത് ഇവിടെ വരേണ്ടി വരും ഭൗതിക ലോകത്തില്. അപ്പോൾ നമുക്ക് പാപവും പാടില്ല, പുണ്യവും പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ജനിമൃതി ചക്രത്തിൽ നിന്നുള്ള ഒരു മോചനം കിട്ടുള്ളൂ. അപ്പൊ അതിനെയാണ് അകർമ്മം എന്ന് പറയാ. അതിന് നമ്മൾ ഒരു ഭക്തൻ ഒരു സാധകൻ ചെയ്യേണ്ടത് എന്താ? അകർമ്മമാണ് ചെയ്യേണ്ടത്, അല്ലാതെ സകാമകർമ്മമല്ല. കർമ്മം, വികർമ്മം, അകർമ്മം, അങ്ങനെ 3 കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. കർമ്മം എന്ന് പറഞ്ഞാല് നിയത കർമ്മം. ഓരോരുത്തർക്കും സ്വധർമ്മം ഉണ്ടാവും. ഒരു അച്ഛൻ, അമ്മ, മക്കള്, എന്താ പറയാ, ഭർത്താവ്, ഭാര്യ, ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള സ്വധർമ്മമുണ്ട്. നിയത കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതാണ് കർമ്മം. വിധിവിഹിതമായിട്ടുള്ള ആ കർമ്മത്തിന് കർമ്മം എന്ന് പറയും. ഇനി വികർമ്മം എന്നാണെങ്കിലോ, വിധി നിഷേധമായിട്ടുള്ള കർമ്മങ്ങള്, ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കർമ്മങ്ങള്, ചെയ്യരുതാത്തതായിട്ടുള്ള കർമ്മങ്ങള്, അതൊക്കെ വികർമ്മത്തിൽ വരും. ഇനി അകർമ്മം എന്നാണെങ്കിലോ, ഭഗവത് അർപ്പണമായിട്ട് ഭക്തിപൂർവം ചെയ്യുന്ന കർമ്മങ്ങള്, നമ്മൾ ചെയ്യുന്നതെല്ലാം ഭഗവാനില് മനസ്സൂന്നിക്കൊണ്ട് ചെയ്യുന്നത്,
അത് അകർമ്മം. കർമ്മം, വികർമ്മം, അകർമ്മം. അങ്ങനെ അത് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നമ്മൾ ചെയ്യണം അല്ലെ? നിർദ്ദിഷ്ട കർമ്മങ്ങള് അത് ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കാം. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. ഈ ഭൗതികതയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവാനുള്ള വഴി എന്താണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. നിയത കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് ഭഗവാന്റെ സംഹിതത്തിനായിട്ട്, ഭഗവാന്റെ തൃപ്തിക്കായിട്ട് നിർവഹിക്കുക. സ്വന്തം തൃപ്തിക്ക് വേണ്ടിയല്ല നിർവഹിക്കേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധനം ഉണ്ടാവുകയുള്ളൂ. അതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തന്നത്. നമ്മളുടെ കർമ്മ ഓരോന്നിനും ഓരോ കർമ്മഫലം ഉണ്ടാവും. അത് കർമ്മം ചെയ്ത ഉടനെ തന്നെ അതിന് ഫലം ലഭിച്ചോളണം എന്നില്ല. നമ്മളിപ്പോ കോടി കോടി ജന്മങ്ങള് സഞ്ചരിച്ചു വന്നിട്ടുള്ളവരാവാം. അപ്പോള് ഒരു കഥ പറയാം. ഒരു വിത്ത് പൊട്ടി മുളയ്ക്കുന്നത് പോലെയാണ് കർമ്മഫലം വരിക. ചെയ്ത തെറ്റിന് ഉടനെ അല്ല ഫലം ലഭിക്കുക. അനേക ജന്മത്തിനു ശേഷം ആവാം ചിലപ്പോള്. ധൃതരാഷ്ട്രരുടെ 100 മക്കള് യുദ്ധത്തിൽ മരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എനിക്ക് സംഭവിച്ചതെന്ന് കൃഷ്ണനോട് ചോദിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, 50 ജന്മം മുമ്പ് താങ്കൾ ഒരു പക്ഷിയെ അമ്പെയ്തു. പക്ഷി കിട്ടിയില്ല, പക്ഷിയെ പറന്നുപോയി. ദേഷ്യപ്പെട്ട് അവയുടെ 100 മുട്ടകൾ തട്ടിയെടുത്ത് അങ്ങ് നശിപ്പിച്ചു. അപ്പോഴ് ധൃതരാഷ്ട്രർ ചോദിച്ചു, എന്നാൽ 50 ജന്മം കഴിഞ്ഞിട്ടാണല്ലോ എന്താണ് ഞാൻ ഫലം അനുഭവിക്കേണ്ടി വന്നത് എന്ന് ചോദിക്കാണ്. അപ്പൊ പറഞ്ഞു, 50 ജന്മം പുണ്യം ചെയ്യേണ്ടി വന്നു 100 പുത്രരുണ്ടാവാൻ എന്ന്. അങ്ങനെ അപ്പോൾ തന്നെ നമുക്ക് ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല അല്ലെ? പരിപക്വമാവണം. അതിന്റെ പാപഫലം പക്വമാവുമ്പോഴാണ് നമ്മൾ അല്ലെ സഞ്ചിത കർമ്മം പ്രാരബ്ധ കർമ്മമായിട്ട് മാറുന്നത്. അപ്പോ നമുക്കും അപ്രതീക്ഷിതമായ കർമ്മഫലങ്ങൾ പലതും വന്നേക്കാം. എന്നാലോ കൃഷ്ണാവബോധം എല്ലാ പാപത്തെയും തടയും എന്നാണ്. നാമജപത്തിലൂടെ എല്ലാ ദുഷ്കൃതവും നീങ്ങും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ കർമ്മം ചെയ്യുന്നതിന്റെ ഉത്കൃഷ്ടമായ ഒരു കല, അതാണ് ആ കർമ്മത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. വിഷ്ണു പ്രീതിക്കായിട്ട് യജ്ഞം എന്ന നിലയില് എല്ലാ കർമ്മവും ചെയ്യുക, അതാണ് നമ്മൾ അകർമ്മം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ദ്രിയ പൂർത്തിക്കായിട്ടല്ല നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അങ്ങനെ ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുമ്പോൾ ക്രമേണ ഭഗവത് സേവനത്തിലേക്ക് നമ്മൾ തന്നെ ഉയർന്നോളും. ഹരേ കൃഷ്ണ. 13ാമത്തെ ശ്ലോകം. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷൈ ഭുഞ്ജതേ തേ ത്വഖം പാപായേ ഭജന്ത്യാത്മകാരണാത്. പ്രധാനപ്പെട്ട ശ്ലോകം തന്നെയാണ് ഇത്. ഹരേ കൃഷ്ണ. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. പറയാണ്, നമ്മള് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട് അല്ലെ? മാർക്കറ്റിൽ പോയി പൈസ കൊടുത്ത സാധനങ്ങളൊക്കെ, പച്ചക്കറി മറ്റുള്ള ഗ്രോസറി ഒക്കെ വാങ്ങിച്ചിട്ട് വന്നു. എന്നിട്ട് അടുക്കളയിൽ കയറി നമുക്ക് ഇഷ്ടമുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കി നമ്മൾ കഴിച്ചു. എല്ലാരും വീട്ടിലുള്ള എല്ലാരും കൂടെ കഴിച്ചു. അങ്ങനെ ചെയ്യുന്നത് പാപത്തെയാണ് നമ്മളപ്പോ ഭുജിക്കണത് എന്ന്. എന്നാ പിന്നെ പാപം ഇല്ലാണ്ടിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? നമ്മള് ഓരോ ഇപ്പൊ നമ്മളൊരു പച്ചക്കറി നമ്മൾ വാങ്ങിച്ചു, അതിന്റെ പിന്നില് ഒരുപാട് പാപകർമ്മങ്ങൾ നടന്നിട്ടുണ്ടാവാം അല്ലെ? ഒരുപാട് ജീവികൾ മരിച്ചിട്ടുണ്ടാവാം. അതുപോലെ കുറെ പാപം ഉള്ള ആൾക്കാര് കുറെ കള്ളത്തരമൊക്കെ അതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ടാവാം. നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മള് അതൊക്കെ വാഷ് ചെയ്യുണ്ടാവും നമുക്ക് കൊണ്ടുവന്നിട്ട്. പക്ഷെ അതുകൊണ്ട് ആയില്ല. നമ്മള് എല്ലാം പരിശുദ്ധമായിട്ട് തയ്യാറാക്കിയിട്ട് ഭഗവാന് അത് സമർപ്പിക്കണം. ഭഗവാന് നൈവേദ്യം തയ്യാറാക്കി സമർപ്പിച്ച് ഭഗവാൻ അത് സ്വീകരിച്ചതിന് ശേഷം പ്രസാദമായിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ സിരകളെല്ലാം പരിശുദ്ധമാവും. ആത്മാവ്, ശരീരം എല്ലാം, ചിന്തകള്, വാക്ക് എല്ലാം പരിശുദ്ധമാവും. അങ്ങനെ എന്നും പ്രസാദമായിട്ട് സാധകര് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കണം. അതാ ഇവിടെ പറയണേ. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. പ്രസാദേ സർവ ദുഃഖാനാം ഹാനി. അല്ലെ? പ്രസാദം കഴിച്ചാൽ പിന്നെ ഒരു ക്ലേശവും നമുക്ക് ഉണ്ടാവില്ല. അത്രയും പവിത്രമായതാ, ശ്രേഷ്ഠമായതാ പ്രസാദം. ഭഗവാന് എല്ലാ ഇന്ദ്രിയങ്ങളിലൂടെയും ഭഗവാന് സ്വീകരിക്കാം.
അപ്പൊ ഭഗവാൻ അതിന്റെ ആ എസൻസ് സ്വാംശീകരിക്കുകയാണോ ചെയ്യണത്? അല്ലെ? ചില പേര് ചോദിക്കും, ഭഗവാന് വെച്ചത് അതേപടി അവിടെ ഉണ്ട് എന്ന്. അല്ല, ഭഗവാന് ഒരു നോട്ടം കൊണ്ട് തന്നെ അതിന്ന് അത് സ്വാംശീകരിക്കാൻ സാധിക്കും. മാത്രല്ല, അത് നമ്മൾ പിന്നെ കഴിക്കുമ്പോ അത് നല്ല രുചിയും ആസ്വാദ്യകരമാവുകയും ചെയ്യും. അല്ലെ? പ്രസാദം അങ്ങനെയാണ്. ഇപ്പൊ സ്വയം ഭുജിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. ഇപ്പൊ ഇവിടെ നോക്കൂ, ഇതാണ് ഭക്തർ ഇങ്ങനെയാണ് ചെയ്യുക. നല്ല നല്ല പരിശുദ്ധമായിട്ട് ആഹാരമൊക്കെ തയ്യാറാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കും. ഭഗവാന് ഏറ്റവും പ്രിയം തുളസി, അല്ലെ? തുളസി ഇല ഇട്ടിട്ട് ഓരോന്നിലും തുളസി ഇല വെക്കും. എന്നിട്ട് അത് ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കും. ഭഗവാൻ അത് സ്വീകരിച്ചതിന് ശേഷം പ്രസാദമായിട്ട് എല്ലാവർക്കും കൊടുക്കും. നമുക്കും അത് കഴിക്കാം. അതാണ് ശരിയായ രീതി എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. 14ാമത്തെ ശ്ലോകം. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. നമുക്ക് എല്ലാവർക്കും, എല്ലാ ജീവികൾക്കും ആഹാരം വേണം, അല്ലെ? അതിപ്പോ ധാന്യങ്ങള്, പച്ചക്കറികള്, അത് സസ്യങ്ങള് വഴിയാണ് നമുക്കുള്ള ആഹാരമൊക്കെ കിട്ടുന്നത്. അങ്ങനെ എങ്ങനെയാ സസ്യങ്ങൾക്ക് ആഹാരം ഉണ്ടാവണത്? മഴ വേണം, അല്ലേ? മഴ വേണം, വെയില് വേണം, ഒക്കെ വേണം. മഴ എവിടുന്നാ ഉണ്ടാവണത്? യജ്ഞങ്ങളിൽ നിന്ന് മഴ ഉണ്ടാവണു. യജ്ഞങ്ങൾ എവിടുന്നാ ഉണ്ടാവണത്? അത് വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോഴാണ് ഉണ്ടാവുക. അപ്പോ നമ്മള് ഭഗവാനിൽ നിന്ന് അറിവ് കിട്ടുകയാണ്. നമ്മൾ എങ്ങനെ ജീവിക്കണം വേദങ്ങളാണ് പറഞ്ഞു തരുന്നത് ഒരു മനുഷ്യന്. മൃഗങ്ങൾക്കൊന്നും സസ്യങ്ങൾക്കൊന്നും വേദവിധി പ്രകാരം ആവശ്യമില്ല. പക്ഷേ നമ്മൾ മനുഷ്യർക്ക് വേദവിധി പ്രകാരമാണ് അവര് കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. അത് വേദത്തിലെ കർമ്മകാണ്ഡത്തിൽ പറയുന്നുണ്ട് പല പല യജ്ഞങ്ങൾ അനുഷ്ഠിക്കുക എന്നൊക്കെ. അപ്പൊ ഫലോദ്ദിഷ്ട കർമ്മങ്ങളൊക്കെയാണ് ആ കർമ്മകാണ്ഡത്തിലൂടെ പറഞ്ഞു തരുന്നത്. അതനുസരിച്ച് യജ്ഞങ്ങൾ ചെയ്യുക, കർമ്മം ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ ഒരു ചക്രം കാണിക്കാൻ പറ്റും. ഇവിടെ ഒരു സൈക്കിളാണ് ഇത്. ഇത് ഭഗവാൻ കൃഷ്ണനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാ അറിവും വന്നിട്ടുള്ളത്. വേദങ്ങള് ഭഗവാനിൽ നിന്ന് വന്നു. അതിൽ പറയുന്ന കർമ്മകാണ്ഡപ്രകാരം അവനവന്റെ സ്വധർമ്മം അനുഷ്ഠിക്കണം. ഓരോരുത്തരും ഡ്യൂട്ടീസ് ചെയ്യാണ്. അങ്ങനെ വരുമ്പോ അങ്ങനെ അത് യജ്ഞമായിട്ട് മാറുകയാണ്. എല്ലാ കർമ്മങ്ങളും ഭഗവാനായിട്ട് ചെയ്യുമ്പോൾ യജ്ഞം. അങ്ങനെ യജ്ഞത്തിലൂടെ എല്ലാ ദേവന്മാരും പ്രസാദിപ്പിക്കപ്പെടും. വരുണൻ, അഗ്നി, അതുപോലെ അല്ലെ സൂര്യൻ, എല്ലാം. അങ്ങനെതാ നമുക്ക് അവരുടെയൊക്കെ ദേവതകളുടെയൊക്കെ കൃപയാല് മഴ കിട്ടണു, വെയില് കിട്ടണു. അങ്ങനെ ധാന്യങ്ങൾ ഉണ്ടാവണു, ഗ്രെയിൻസ്, ധാന്യങ്ങൾ ഉണ്ടാവണം. ധാന്യങ്ങൾ ഉണ്ടായി പിന്നെ അതിനെ നമ്മള് പരിശുദ്ധമായിട്ട് പാചകം ചെയ്ത്, അല്ലെ, നല്ല സ്വാദിഷ്ടമാക്കിയിട്ട് അത് വീണ്ടും ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യണത്. ഭഗവാനിൽ നിന്ന് ഇങ്ങനെ വന്നു സൈക്കിള് ഒരു ചക്രമായിട്ട് അത് ഭഗവാനിലേക്ക് തന്നെ പോവും. ഇതൊരു യജ്ഞചക്രം എന്നാ പറയാ. ഈ നമ്മൾ ഓരോരുത്തരും ഈ യജ്ഞചക്രം പൂർത്തീകരിക്കാൻ ശ്രമിക്കണം. ഭഗവാനിൽ നിന്ന് അറിവ് നേടണം, ഭഗവാനെ കുറിച്ച് അറിവ് നേടണം, അല്ലെ? നിയത കർമ്മങ്ങള് ഭഗവത് അർപ്പണമായിട്ട് യജ്ഞമായിട്ട് ചെയ്യണം. അങ്ങനെ ഭഗവാൻ സന്തോഷിച്ച എല്ലാ ദേവന്മാരും സന്തോഷിക്കുന്ന ഭഗവാൻ വിഷ്ണുവിനെ സന്തോഷിപ്പിക്കാം. അപ്പൊ എല്ലാ ദേവന്മാരും അന്യദേവതകളൊക്കെ സന്തോഷിക്കും. ഇങ്ങനെ മഴ, കാറ്റ്, വെയില് എല്ലാം കിട്ടി നമുക്ക് ധാന്യങ്ങളൊക്കെ, പച്ചക്കറികളൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ അതൊക്കെ ഭഗവാനായിക്കൊണ്ട് നൈവേദ്യമായി സമർപ്പിക്കണു. അങ്ങനെ ഒരു ചക്രം, യജ്ഞചക്രം പൂർത്തീകരിക്കാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഇവിടെ നോക്കൂ, 4 യുഗങ്ങളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നമുക്കറിയാം, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. 4 യുഗങ്ങളുണ്ട്. അപ്പോ ഓരോ യുഗത്തിലും ധർമ്മമുണ്ട്. ശ്രേയസ്സിന് വേണ്ടത് എന്താണ് എന്ന് ധർമ്മം അനുഷ്ഠിക്കാം. അപ്പൊ സത്യയുഗത്തില് എന്തായിരുന്നു? ധ്യാനമായിരുന്നു. ഇവിടെ ഒരാൾ തപസ്യ ചെയ്യുന്നുണ്ട്, അല്ലെ? അന്നത്തെ ഒരാളുടെ ആയുസ്, ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ 1,00,000 വർഷമായിരുന്നു. അന്നൊക്കെ ഭഗവാനെ പരമാത്മ രൂപത്തില് ഭഗവാനെ മനസ്സിൽ ഇങ്ങനെ സങ്കല്പിച്ച് ധ്യാനത്തിലിരിക്കും. ചില പേര് 60,000 വർഷമൊക്കെ ധ്യാനത്തിലിരിക്കും എന്നാണ്. അന്ന് സത്യയുഗത്തിൽ അങ്ങനെയാ. പിന്നെ ത്രേതായുഗം വന്നപ്പോഴ്
ആ യുഗധർമ്മം എന്ന് പറയുന്നത് യജ്ഞങ്ങൾ യജ്ഞമാണ്. അപ്പോ ആ ത്രേതായുഗത്തിലെ ഒരാൾക്ക് 10,000 വർഷമായിരുന്നു അത്രേ ആയുസ്. അത് കഴിഞ്ഞ് പിന്നെ ദ്വാപരയുഗം വന്നു. ദ്വാപരയുഗത്തിലാണത്രേ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാവണത്. വിഗ്രഹ ആരാധന ആയിരുന്നു ആ യുഗത്തിലെ ധർമ്മം. ഓരോ യുഗത്തിന്റെയും ധർമ്മമുണ്ട്. അപ്പോ ദ്വാപരയുഗത്തിലെ ധർമ്മം ഏതാണ്? വിഗ്രഹ ആരാധനയായിരുന്നു. അന്ന് 1000 വർഷമൊക്കെ ആയിരുന്നു ഒരു വ്യക്തിയുടെ ആയുർദൈർഘ്യം എന്നുള്ളത്. പിന്നെ ഇപ്പോഴും നമ്മൾ ഏത് യുഗത്തിലാ? കലിയുഗത്തിലാ. അപ്പോ അവിടെ ഹരിനാമ സങ്കീർത്തനമാണ് ഈ യുഗധർമ്മം എന്നുള്ളത്. ഇപ്പോ നമുക്ക് എത്ര ആയുസ്? 100 അല്ലെ? എല്ലാവർക്കും 100ഇല്ല, എന്നാലും ഒരു ആവറേജ് അല്ലെ 100ആണ് ഇപ്പോഴത്തെ ആയുർദൈർഘ്യം. അപ്പൊ അതാണ് 4 യുഗങ്ങള്, യുഗധർമ്മങ്ങള്, അതിന്റെ ദൈർഘ്യം. അതൊക്കെ മനസ്സിലായില്ലേ? ഹരേ കൃഷ്ണ. ഇനി ഇവിടെ എന്താ പറഞ്ഞിരിക്കണേ? SB എന്ന് പറഞ്ഞാല് ശ്രീമദ് ഭാഗവതം എന്നാ. ഈ SB അതിലെ 11ാമത്തെ സ്കന്ധത്തിലെ 5ാമത്തെ അധ്യായത്തിലെ 32ാമത്തെ ശ്ലോകം എന്ന് വായിക്കണം. ഇങ്ങനെ കൊടുത്താല് SB ശ്രീമദ് ഭാഗവതം 12ാം സ്കന്ധം 3ാം അധ്യായം 51ാം ശ്ലോകം അങ്ങനെ വായിക്കണം. ഇതിവിടെയാണെങ്കിലോ ഭഗവത്ഗീത BG എന്ന് എഴുതിയാല് ഭഗവത്ഗീത 10ാം അധ്യായത്തിൽ 25ാമത്തെ ശ്ലോകം എന്ന് വായിക്കണം. അപ്പൊ എന്താണ് ഈ ശ്രീമദ് ഭാഗവതത്തിലെ ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നാണെങ്കിൽ, കൃഷ്ണവർണം തുഷാ കൃഷ്ണം സാങ്കോപാംഗാസ്ത്രപാർഷദം യജ്ഞൈ സങ്കീർത്തന പ്രായൈർയജന്തി സുമേധസ. അപ്പോ നമ്മള് ഈ ഇസ്കോണിൽ വരുന്നതിന് മുമ്പ് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പലരും കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. അഥവാ കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു സെയിന്റ്, ഒരു സന്യാസി എന്നതിൽ അപ്പുറത്തേക്ക് ആരും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. എന്നാല് അതല്ല, ഭഗവാന്റെ തന്നെ അവതാരമാണ്, കലിയുഗ അവതാരം, ഗുപ്ത അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. ഇപ്പൊ കലിയുഗത്തില് ബുദ്ധിമാന്മാര് ഭഗവാന്റെ ഈ അവതാരത്തെയും പൂജിക്കും എന്നാണ് ഈ ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭാഗവതത്തിലെ ശ്ലോകമാണ്. ആരാണോ നിരന്തര നാമജപം നടത്തുന്നത്, ആ കറുത്തിട്ടല്ല, സ്വർണ്ണ നിറത്തിലാണ്, പാർഷദന്മാരോട് കൂടെയാ, ഒരുമിച്ചാണ് ഈ കൃഷ്ണാവതാരം ഉണ്ടായത് ചൈതന്യ മഹാപ്രഭുവായിട്ട്. അതാണ് ഈ ഭാഗവതത്തിലെ ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. വീണ്ടും 12ാമത്തെ സ്കന്ധത്തിൽ എന്താ പറഞ്ഞത്? കലേർ ദോഷനിധേരാജന്യസ്തിഹ്യേകോ മഹാൻ ഗുണ കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗപരം വ്രജേത്. ഇപ്പോ കലിയുഗം എന്ന് പറഞ്ഞാല് ദോഷങ്ങള് നിറഞ്ഞതാ. പക്ഷേ ഒരു ഗുണമുണ്ട് കലിയുഗത്തിന്. എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് തന്നെ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്നൊക്കെ മുക്തനാവാം. അതാണ് ഈ ശ്ലോകത്തില്, ഈ 2ാമത്തെ ശ്ലോകത്തില് പറഞ്ഞിട്ടുള്ളത്. ഇനി ഭഗവത്ഗീതയിലെ ശ്ലോകത്തിലാണെന്നുണ്ടെങ്കിലോ, ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? നാമജപം. അതാണ് യജ്ഞങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് നാമജപമാണ് എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇതാണ് ഇവിടെ കാണുന്നതാണ്, ഈ നടുവിൽ കാണുന്നതാണ് ചൈതന്യ മഹാപ്രഭു. അദ്ദേഹം പാർഷദന്മാരോട് ഒന്നിച്ചിട്ടാണ് അവതരിച്ചത്. അപ്പൊ അത് ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോകാം. പറയുകയാണെങ്കിൽ അതിന് തന്നെ 2 മണിക്കൂർ വേണം. പക്ഷെ പെട്ടെന്നൊന്ന് 5 മിനിറ്റ് കൊണ്ട് പറഞ്ഞു പോവാം. ഇപ്പൊ ഭാരതം ഒരു തീരെ ഭക്തിയൊന്നുമില്ലാത്ത ഒരു കാലഘട്ടം, അഗ്നിപരീക്ഷയിലൂടെ കടന്നുപോയ സമയം, ഈശ്വര പുരുഷന്മാര് അവതരിക്കുന്നുണ്ട്. അങ്ങനെ സനാതന രക്ഷയ്ക്കായിട്ട് 1486 ഫെബ്രുവരി 18 ബംഗാളില് നവദ്വീപില് മായാപുരി നഗരത്തിലെ ഭഗവാൻ അവതരിച്ചു. വെട്ടിത്തിളങ്ങുന്ന സ്വർണ്ണ നിറത്തിലാ രാധാദേവിയുടെ നിറ, അങ്ങനെ നിറത്തിലാണ് അവതരിച്ചത്. അപ്പോ പിന്നെ അങ്ങനെ ഗൗരാംഗൻ എന്ന എല്ലാവരും വിളിക്കാൻ തുടങ്ങി. ഒരു വേപ്പ് മരത്തിനടിയിലാ ജനിക്കുന്നത്. അതുകൊണ്ട് നിമായി എന്നും, നീം കാപ്പേട്, അപ്പോ നിമായി എന്നും വിളിക്കാൻ തുടങ്ങി. ജഗന്നാഥ മിശ്ര പിതാവിന്റെ പേര്, ശജി ദേവി മാതാവിന്റെ പേര്, വിശ്വംഭരമിത്രൻ എന്നാണ്, മിശ്രൻ എന്നാണ് ഇവര് മാതാപിതാക്കൾ ഇട്ട പേര്. അങ്ങനെ ഈ വിശ്വംഭരൻ വളരെ മിടുക്കനായിട്ട് വളർന്നു, പണ്ഡിതനായി മാറി. യൗവനയുക്തനായപ്പോൾ
വിവാഹിതനായി മാതാപിതാക്കളുടെ നിർബന്ധത്തില്. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും പിതാവ് അന്തരിക്കാണ്. അങ്ങനെ ശ്രാദ്ധമൂട്ടാൻ പോവാണ് ഗയയിലേക്ക്. അങ്ങനെ പിതൃപുരുഷന്റെ പാദമാണ് എന്ന് പറയാ ഗയ. പിതൃക്കൾക്ക് വേണ്ടിയിട്ട് തൃപ്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് അങ്ങനെ 1508 ഗയയിൽ ശ്രാദ്ധം ഊട്ടി. അങ്ങനെ പിതൃക്കളൊക്കെ തൃപ്തരായി. അവിടെ വെച്ചിട്ട് അദ്ദേഹം മന്ത്രഗുരുവിനെ ഈശ്വരപുരി എന്നുള്ള ആചാര്യനെ കണ്ടുമുട്ടാണ്. അവിടുന്ന് മന്ത്രദീക്ഷ ലഭിച്ചു. ഇപ്പൊ കൃഷ്ണപ്രേമം കൊണ്ട് ഉന്മത്തനായിട്ടാണ് ഗയയിൽ നിന്ന് മടങ്ങിയത്. പോയ ആളല്ല തിരിച്ചു വരുന്നത്. ലൗകിക ഭോഗ വിരക്തി വന്നു എന്നാണ്. 1510 പിന്നെ കേശവ ഭാരതിയിൽ നിന്ന് അഖണ്ഡ ബ്രഹ്മചര്യ ദീക്ഷയും സ്വീകരിച്ചു. അങ്ങനെയാണ് ശ്രീകൃഷ്ണ ചൈതന്യ എന്നറിയപ്പെട്ടത്. ഭക്തിയുടെ മൂർത്തിമത് ഭാവമായിട്ട് ഭാരതമൊട്ടുക്ക് തീർത്ഥാടനം നടത്തി. അങ്ങനെ 1515 വൃന്ദാവനത്തില് എത്തി. വിശിഷ്ട സ്ഥലങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കിടന്ന ഒരു കാലമായിരുന്നു അന്ന്. ഇന്നിപ്പോ നമ്മൾ കാണുന്ന ആ ലീലാസ്ഥലികളൊന്നും അന്ന് പ്രകടമായി കണ്ടിരുന്നില്ല. എല്ലാം കാടുമൂടി കിടക്കുകയായിരുന്നു. അങ്ങനെ അന്തരംഗത്തിലെ എല്ലാ കണ്ടു. അങ്ങനെ വൃന്ദാവന ഉദ്ധാരണം നടന്നു ശിഷ്യരോട് സഹായത്താല്. അനേകം ശിഷ്യരുണ്ടായി. എല്ലാവരും ഭഗവത് നാമം ജപിക്കുക, ജ്ഞാനസഹിത ഭക്തി, അതാണ് വേണ്ടത്. ഈശ്വര സാക്ഷാത്കാരം അതെല്ലാവർക്കും ലഭിക്കണമെന്ന ഉദ്ദേശത്തോടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉപദേശിച്ചു. എല്ലാ ക്ഷേത്ര ദർശനവും കഴിഞ്ഞിട്ട് നൃസിംഹക്ഷേത്രം ആയിട്ടുള്ള ആ ശ്രീധാമമായിട്ടുള്ള പരബ്രഹ്മ സ്വരൂപമായിട്ടുള്ള കൃഷ്ണസന്നിധി ജഗന്നാഥപുരിയില് എത്താണ്. അവിടെ രാധാകാന്ത മഠത്തില് ശിഷ്യരൊന്നിച്ച് വസിച്ചു. അങ്ങനെ പ്രതാപരുദ്ര മഹാരാജാവ് അവിടത്തെ ആ രാജാവ് ശിഷ്യത്വം സ്വീകരിച്ചു. അങ്ങനെ അവിടെ നാട്യമണ്ഡപത്തില് ഒരു തൂണില് കൈവച്ചിട്ട് ഭഗവാനെ ദർശിച്ച് സ്വയം അദ്ദേഹം ഇങ്ങനെ അന്തരംഗത്തില് ദർശിക്കും. ഭഗവാനെ ദർശിച്ചിട്ട് പ്രേമോന്മത്തനായിട്ട് മഹാസമാധിയിലാവും. ആർദ്രഭാവം കൊണ്ട് ആ കൽ തൂണുപോലും അലിഞ്ഞു എന്നാണ്. ഇന്നും ആ കൈ അകത്തുപോയ അടയാളം നമുക്ക് ആ തൂണില് ആ സ്തംഭത്തിൽ കാണാൻ സാധിക്കും എന്നാണ്. സമുദ്രം കണ്ടാല് അതിലേക്ക് എടുത്തു ചാടും ചൈതന്യ മഹാപ്രഭു. ഭഗവാനാണ് എന്ന് നീല നിറം കണ്ട എങ്ങും ഭഗവാനെ കാണുക. അദ്ദേഹത്തിന്റെ ഈ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഭഗവാനോടുള്ള ആ പരമപ്രേമമാണ്. ശിക്ഷാഷ്ടകം എന്ന് രചിച്ചു അദ്ദേഹം. അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഈ 8 ശ്ലോകത്തില് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1543 ജൂൺ 14 48ാമത്തെ വയസ്സില് അദ്ദേഹം അപ്രത്യക്ഷനായി എന്നാണ്. ജഗന്നാഥനിൽ ലയിച്ചു എന്ന് പറയുന്നു. മഹാസാഗരത്തില് അതല്ലെങ്കിൽ പരമാത്മാവിൽ ലയിച്ചു എന്ന് പറയുന്നുണ്ട്. ഗരുഡാരൂഢനായിട്ട് ഭഗവാൻ വന്ന് ആലിംഗനം ചെയ്ത് ഒന്നായി എന്നും പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ചൈതന്യ മഹാപ്രഭു കി ജയ്. അപ്പോ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോള് ഇത് ഈ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ എന്നുള്ള ആ പഞ്ചതത്വ മന്ത്രം അതും കൂടെ ചൊല്ലിയിട്ട് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം എന്നാണ്. എന്താ അങ്ങനെ പറയണെന്ന് വെച്ചാല് ഭഗവാൻ അവതരിച്ചത് പാർഷദന്മാരോടൊന്നിച്ച. അപ്പൊ അത് ഈ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു കൃഷ്ണൻ തന്നെയാണ്. പിന്നെ നിത്യാനന്ദ പ്രഭു ഇവിടെ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ എന്ന് പറയുന്നുണ്ട്. നിത്യാനന്ദ എന്ന് പറഞ്ഞാൽ നിത്യാനന്ദ പ്രഭു ഇതാ ഇവിടെ ഈ നീല ഈ വയലറ്റ് കളറിലുള്ള അദ്ദേഹം ബലരാമനാണ്. പിന്നെയോ അദ്വൈതാചാര്യ ഇവിടെ കാണുന്നത് അദ്വൈതാചാര്യ. അദ്ദേഹം വിഷ്ണുവും ശിവന്റെയും കൂടെ ചേർന്ന അവതാരാണ്. പിന്നെ ഗദാധർ പണ്ഡിറ്റ് ഇവിടെ കാണുന്നത് ഇത് രാധാറാണിയാണ് എന്നാ പറയാ. ശ്രീവാസ് പണ്ഡിറ്റ് ഇത് നാരദമുനിയാണ് അവതരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഈ 5 പേരെയും സ്മരിച്ചുകൊണ്ട് വേണം നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ എന്നാ. അപ്പൊ ഇതാണ് പഞ്ചതത്വ മന്ത്രം. ആദ്യം പഞ്ചതത്വ മന്ത്രം ചൊല്ല, എന്നിട്ട് പിന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
അപ്പൊ 21-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. യദ്യതാചരതി ശ്രേഷ്ഠസ്തത്തദേവതരോജന സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. ഇപ്പോ ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരാള് എന്താണോ ചെയ്യണേ അത് നോക്കിയിട്ട് അതുപോലെ അനുകരിക്കുക, ഫോളോ ചെയ്യുക, അങ്ങനെ ചെയ്യണവര് ഉണ്ടാവും അല്ലെ. അപ്പോ അങ്ങനെയുള്ള ശ്രേഷ്ഠനായ വ്യക്തി എന്ത് ചെയ്യണം? മാതൃകാപരമായ പ്രവൃത്തി ചെയ്യണം അല്ലെ. റോൾ മോഡൽ ആവാൻ തക്ക പോലെ ചെയ്യണം പ്രവൃത്തി. അങ്ങനെ ആ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് ഈ ലോകം അവരെ ആദരിക്കുന്നത് അല്ലെ. അപ്പോ അതുപോലെ വേണം, അത്രയും സ്റ്റാൻഡേർഡിൽ വേണം അയാൾ പെരുമാറാൻ അല്ലെ. സമാജ നേതാവ്, ആരാധനാപാത്രമായിട്ടുള്ള ഒരാള് അത് ആ ആള് ചെയ്യുന്നത് സാധാരണക്കാരും അനുകരിക്കുവാണ് ചെയ്യുക. അപ്പോ നമ്മൾ എന്താ ഭഗവാൻ എന്താ നമുക്ക് പറഞ്ഞു തന്നത്? ഒന്നിനോടും ബന്ധമില്ലാതെ സ്വധർമ്മം ചെയ്യുക അല്ലെ. ഒന്നിനോടും അറ്റാച്ച്ഡ് ആവണ്ട. അങ്ങനെ സ്വധർമ്മം ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുക, ആ കർമ്മമായിട്ട് ചെയ്യുക, ഭഗവാനെ ഭജിക്കുക അല്ലെ. ഭഗവാനോട് നമ്മൾ ഒരു കൃതജ്ഞരായിരിക്കണം. നമുക്ക് എന്തെല്ലാം ലഭിച്ചിട്ടുണ്ട് ഈ ജീവിതത്തിൽ അല്ലെ. ഭഗവാനാൽ നൽകപ്പെട്ടതാണ് എല്ലാം. അതിനെല്ലാം നമ്മൾ നന്ദി പറയാ അല്ലെ. ലക്ഷം പേർക്ക് ലഭിക്കാത്ത അതൊക്കെയാണ് നമുക്ക് പലതും ലഭ്യമായിട്ടുണ്ടാവുക. അങ്ങനെ സന്തോഷത്തോടെ അങ്ങനെ ജീവിത യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവത് അർപ്പണമായിട്ട് കർമ്മം ചെയ്ത് ജീവിക്കണം. അതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. 22-ാമത്തെ ശ്ലോകം. ന മേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. പാർത്ഥ, 3 ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. എനിക്കില്ലാത്തതായോ ആവശ്യമായതോ ആയി യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ എന്ന് പറഞ്ഞ ഭഗവാൻ ഇനി നേടേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഭഗവാനിൽ നിന്നാ എല്ലാം ഉണ്ടായിരിക്കണത് അല്ലെ. ഭഗവാൻ ഒന്നും കിട്ടേണ്ടതില്ല. അപ്പൊ പറയാണ് പാർത്ഥ, പൃഥയുടെ പുത്രൻ അല്ലെ, അർജുനനെ വിളിക്കണ പേരാ പാർത്ഥ. ഈ 3 ലോകങ്ങളിലും എനിക്ക് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല എന്ന്. ഭഗവാന് ഒന്നും പ്രവർത്തിക്കേണ്ടതില്ല. പക്ഷെ ഭഗവാൻ ഇവിടെ മനുഷ്യാവതാരം എടുത്ത് വന്നപ്പോഴോ കാലി മേയ്ക്കുന്ന ചെക്കനായി, തേരാളിയായി, എന്തെല്ലാം വേഷം കെട്ടി അല്ലെ ഭഗവാൻ. അപ്പൊ ഭഗവാന് ഇല്ലാത്തതായിട്ടോ ആവശ്യമായിട്ടോ യാതൊന്നും തന്നെ ഇല്ല. എന്നാലും ഈ മാനവർക്ക് കാണിച്ചു കൊടുക്കാൻ അല്ലെ, റോൾ മോഡൽ ആവാൻ വേണ്ടിയിട്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് കാണിച്ചു തരാനാണ് അത് ഭഗവാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിട്ടല്ല. ഭഗവാന് ഈ ലോകത്ത് ഒന്നും നേടേണ്ടതില്ല. ഈ ഗോകുലത്തില് സമപ്രായക്കാരോടൊത്ത് കാലുമേച്ചു അല്ലെ. സർവജ്ഞനായിരുന്നിട്ട് കൂടി ഗുരുകുല വിദ്യാഭ്യാസം നേടി. നമ്മള് ഒരാളെ ഉപദേശിക്കുന്നതിന് മുമ്പ് അത് സ്വയം ആചരിക്കണം, എന്നിട്ട് വേണം ഉപദേശിക്കാൻ. അതാ ഭഗവാൻ അങ്ങനെയൊക്കെ ചെയ്ത് കാണിച്ചത്. 27. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. ഇപ്പോ മനുഷ്യന്, ഓരോ വ്യക്തികൾക്കും അഹങ്കാരം ഉണ്ട് അല്ലെ. ഞാൻ അത് ചെയ്തു അല്ലെ, ഐ ആം ദ പെർഫെക്റ്റ് പേഴ്സൺ എന്ന് പറയാൻ എല്ലാവർക്കും ഇഷ്ടാ അല്ലെ. മറ്റുള്ളവര് പറയേണ്ടത് നമ്മൾ സ്വയം പറയും. മറ്റുള്ളവരാ പറയണ്ടേ ആ ആള് നല്ല മനുഷ്യനാണ് എന്ന്, അത് നമ്മൾ സ്വയം പറയും അല്ലെ. അപ്പൊ അതാണ് മിഥ്യാഹങ്കാരം. അങ്ങനെ മോഹിതനായിട്ടുള്ള ആ ജീവാത്മാവ് താനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്നാണ് ചിന്തിക്കണത്. വാസ്തവത്തിലോ അങ്ങനെയൊന്നും അല്ല നടക്കണത്. ഇവിടെ നടക്കണത് എന്താ? പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. ഇവിടെ നോക്കൂ, ഇവിടെ ഈ പിക്ചർ കണ്ടോ? ഇവിടെ കൃഷ്ണനുണ്ട്. ഭഗവാൻ ത്രിഗുണങ്ങള് പ്രകൃതിയുടെ ഭൗതിക പ്രകൃതിയുമായിട്ട് സമ്പർക്കത്തിൽ വരുമ്പോ ത്രിഗുണങ്ങളുടെ പ്രഭാവം ഉണ്ടാവും ഓരോ വ്യക്തിയിലും. അപ്പോ അത് ഈ 3 എണ്ണം റെപ്രസെന്റ് ചെയ്യണത്, 3 പേര് റെപ്രസെന്റ് ചെയ്യണത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അങ്ങനെയുള്ള 3 ഗുണങ്ങളെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമുക്ക് മനസ്സിലാവാൻ വേണ്ടി കാണിച്ചു തന്നിരിക്കുകയാണ് ഇവിടെ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം.
ഇവിടെ ആളുകളെ, വ്യക്തികളെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ വെറും പപ്പറ്റ്സ് പോലെയാണ്. ഈ നൂൽപാവാന്നൊക്കെ പറയൂലേ, പപ്പറ്റുകള്. അങ്ങനെ നൂല് പിടിച്ച് വലിക്കുമ്പോ കയ്യ് പൊന്തും, കാല് താഴും, അങ്ങനെയൊക്കെ. അങ്ങനെയുള്ള പ്രവൃത്തികൾ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത് ഈ ത്രിഗുണങ്ങളാണ്. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോഴ്, പ്രകൃതിയുമായിട്ട് സമ്പർക്കത്തിൽ വരുമ്പോഴ് നമ്മൾക്ക് ഈ 3 ഗുണങ്ങളുടെയും പ്രഭാവം ഉണ്ടാവും. ചിലവരില് സത്വഗുണം കൂടുതലായിരിക്കും, ചിലവരില് രജോ ഗുണം കൂടുതലായിരിക്കും, ചിലവരിലോ തമോ ഗുണം കൂടുതലായിരിക്കും. ഈ ത്രിഗുണങ്ങളെ പറ്റി മാത്രമുള്ള ഒരു അധ്യായം വരുന്നുണ്ട്, 14ാമത്തെ അധ്യായം. ഇപ്പൊ ജസ്റ്റ് ഇതൊന്ന് മനസ്സിലാക്കിയാൽ മതി. 3 ഗുണങ്ങളാണ് നമ്മളെ കൊണ്ട് ഓരോരോ ടൈപ്പ് കർമ്മങ്ങള് ചെയ്യിക്കുന്നത്. അത് ക്രൂരകർമ്മങ്ങളും അല്ലെങ്കിൽ സാത്വിക നല്ല നല്ല നന്മയുള്ള കർമ്മങ്ങളും ഒക്കെ പലരും പലതും ചെയ്യുന്നുണ്ട്. അതൊക്കെയും ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ മാത്രാണ്, അല്ലാതെ നമ്മളല്ല ഇതൊന്നും ചെയ്യുന്നത് എന്ന്. പ്രപഞ്ചത്തിലുള്ള ഈ വിഭവങ്ങൾ അനുഭവിക്കുന്ന നമ്മള് അറിയണില്ല. ഇതെല്ലാം ഭഗവാനിൽ നിന്നാണ് ലഭിക്കണമെന്ന് അറിയണില്ല, അല്ലെ? അപ്പൊ ഭൗതിക വിഷയ തൽപരനായ മനുഷ്യന് തോന്നുകയാണ് താനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ള മിഥ്യാഹംഭാവം വരും. ശരീരയന്ത്രം എന്നുള്ളത് പ്രകൃതി നിർമ്മിതാണ്. ഭഗവാന്റെ മേൽനോട്ടത്തിൽ അത് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ പ്രവൃത്തിയുടെയും കർത്തൃത്വം തനിക്കാണ് എന്ന് അവകാശപ്പെടുന്നത് അജ്ഞാനം കൊണ്ടാ. വിവരമില്ല, അറിവില്ല. അഹങ്കാരത്താലെ വ്യാമോഹിതനായ വ്യക്തി ഭഗവാനും താനുമായിട്ടുള്ള ബന്ധം തന്നെ മറന്നു പോവാണ്. ആരാണ് നമ്മള് ഭഗവത് അംശമാണ്, ഭഗവാന്റെ ദാസനാണ് നമ്മള്. ഭഗവാന്റെ സേവനമാണ് നമുക്ക് പറഞ്ഞിട്ടുള്ള കർത്തവ്യം. നമ്മൾ ഭഗവാനെ ആശ്രയിച്ച് നിത്യദാസനാണ് ഭഗവാന്റെ എന്ന്. അങ്ങനെയുള്ള ആ ശാശ്വതമായ ബന്ധം നമ്മള് മറന്നു പോകാണ്. അങ്ങനെയാണ് നമ്മൾ മോശം കർമ്മങ്ങളിലേക്കൊക്കെ പോകുന്നത്. 30. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വര. പ്രധാനപ്പെട്ട ഒരു ശ്ലോകാണ്. അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. എന്താ ഭഗവാൻ പറഞ്ഞു തരണത്? മയി സർവാണി കർമാണി, എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിക്കണം എന്ന് പറയാണ്. നിന്റെ കർമ്മങ്ങൾ എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ, ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടണം നമ്മള്. എന്നിട്ട് ലാഭേച്ഛയോടെ അല്ലാതെ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. ഇപ്പൊ നമ്മൾക്ക് ഏതാണോ കർമ്മം ചെയ്യാനുള്ളത്, ഓരോരുത്തർക്കും വിവിധമായിട്ടുള്ള കർമ്മമണ്ഡലങ്ങളിലാണ് ഓരോ പേരും. അപ്പോ അതൊക്കെ ഏത് കർമ്മം ചെയ്യുമ്പോഴും ലാഭേച്ഛ, എന്താണ് എനിക്ക് ലാഭം കിട്ടുക എന്ന് നോക്കിയിട്ടല്ല, ഫലം പ്രതീക്ഷിക്കാതെ നമ്മൾ നമ്മുടെ സ്വധർമ്മം കൃത്യമായിട്ട് ചെയ്യുക. ഇതെന്റേത് എന്നുള്ള ആ മമത വെക്കാതെ, ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതെ. എന്നാലോ അലസമായിട്ടും ചെയ്യരുത്, അല്ലെ? നല്ല ഊർജ്ജസ്വലമായിട്ട് ചെയ്യ നമ്മളുടെ കർമ്മങ്ങള്. അതാ ഇവിടെ ഭഗവാൻ പറയണത്. നിന്റെ കർമ്മങ്ങള് എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ എന്ന്. തന്റെ കർത്തവ്യം നിറവേറ്റാനായിട്ട് ഒരാൾ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ വേണം ഇരിക്കാൻ. ജീവാത്മാവിന്റെ മൂലസ്വരൂപം എന്താണ്? ഭഗവാന്റെ നിത്യദാസത്വമാണ്. നമ്മൾ ഭഗവാന്റെ ആശ്രിതരാണ്, ദാസന്മാരാണ്. അപ്പൊ ഭഗവാന്റെ സേവനം ചെയ്യുക, അതാണ് നമ്മളുടെ കർത്തവ്യം. അതിനാൽ മാത്രമേ നമുക്ക് ശാശ്വതമായിട്ടുള്ള ശാന്തി ഉണ്ടാവുള്ളൂ. പരമാത്മാവിനെ കൂടാതെ സ്വതന്ത്രമായിട്ട് നിന്നാല് ജീവാത്മാവിന് ഒരിക്കലും ശാന്തി ഉണ്ടാവില്ല. ഭഗവത് പ്രീതിക്കായിട്ട് പലതും ത്യജിക്കേണ്ടി വരും. ഉടമസ്ഥാവകാശമില്ലാതെ വിധിച്ച കർമ്മങ്ങൾ നമ്മൾ ചെയ്യുകയും വേണം. അതാ ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. 31. യേ മേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പൊ കർമ്മഫലങ്ങള്, പാപപുണ്യഫലങ്ങളിൽ നിന്ന്
മുക്തി ഉണ്ടാവാൻ എന്താ ചെയ്യണ്ടേ? ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ്. ഭഗവാന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുക. ഭഗവാൻ എവിടെയാ ആജ്ഞകൾ തന്നിരിക്കണേ? ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുന്നുണ്ട് അല്ലെ? ഭഗവാന്റെ സന്ദേശങ്ങള് അല്ലെ, നിർദ്ദേശങ്ങളുണ്ട്. അതിനനുസരിച്ച് നമ്മൾ അത് പഠിച്ചെടുത്ത് നമ്മൾ അതുപോലെ കർമ്മങ്ങൾ നിർവഹിക്കുക. അസൂയ കൂടാതെ വിശ്വാസപൂർവം. എന്ന് വെച്ചാ ചില പേരുണ്ട് അല്ലെ, സംശയാണ്. ഭഗവാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്താൽ ശരിയാവോ എന്നൊക്കെ സംശയം വെക്കും. അങ്ങനെയുള്ളവർക്ക് മോചനം ഉണ്ടാവില്ല. ഈ ജനിമൃതികളിൽ ഇങ്ങനെ ഉഴലാൻ മാത്രമാണ് അവര് വിധിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോ ഭഗവാനില് അസൂയ കൂടാതെ വിശ്വാസപൂർവം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക. അങ്ങനെ ചെയ്യുന്നവര് കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടും. അവർക്ക് പിന്നെ ഈ കർമ്മബന്ധങ്ങള് ഉണ്ടാവില്ല. പാപവും പുണ്യവും ഒന്നും അവരെ ബാധിക്കില്ല. ഭഗവാന്റെ കൽപ്പന എന്നുള്ളത് ശാശ്വത സത്യമാണ്. വേദങ്ങള് അല്ലെ, വിധികൾ അനുസരിച്ച് അത് ശാശ്വതമാണ്. കൃഷ്ണാവബോധം എന്നുള്ള ആ സത്യമുണ്ടല്ലോ, അത് ശാശ്വതമാണ്. ഭഗവത് ആജ്ഞകള് അത് വിശ്വാസപൂർവം നമ്മൾ സ്വീകരിക്കണം. ഭഗവത് കൽപ്പനയെ എതിർക്കാതെ, ജയപരാജയങ്ങളിലൊക്കെ ഉത്കണ്ഠയില്ലാതെ. ജയം വരും അല്ലെ, പരാജയം ഉണ്ടാവും, സുഖം ദുഃഖം ഒക്കെ ഉണ്ടാവും. ആശ കൈവിടാതെ പ്രവർത്തിക്കുക. അപ്പോഴാണ് നമ്മൾ കൃഷ്ണാവബോധത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിലെത്തുക, ഉയർച്ചയിലേക്ക് എത്തുക. അങ്ങനെ സ്ഥിര ചിത്തതയോടെ കഠിന പ്രയത്നം ചെയ്യണം അല്ലെ. ഭഗവാനെ അങ്ങനെ പെട്ടെന്നൊന്നും ഒരു ദിവസം നാമം ജപിച്ചത് കൊണ്ടൊന്നും ഭഗവാനെ കിട്ടില്ല അല്ലെ. ഭഗവാനെ കിട്ടാൻ നൈരന്തര്യം വേണം ഭക്തിയിൽ പുരോഗമിക്കാൻ. അതൊക്കെ ക്രമേണ നമ്മൾ മനസ്സിലാക്കും. 32ാമത്തെ ശ്ലോകം. യേ ത്വേദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരായി മൂഢരുമായി കണക്കാക്കണം. ഫൂൾസ് ആണ് അങ്ങനെയുള്ളവരെ അല്ലെ, വിഡ്ഢികളാ. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. ഭഗവാനാണോ ഇപ്പൊ സർവജ്ഞൻ? അങ്ങനെയൊന്നും എനിക്ക് തോന്നണില്ല എന്നൊക്കെ പറഞ്ഞ് ഭഗവാന്റെ വാക്കുകളോ ആ ഉപദേശങ്ങളൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് അതിനെയൊക്കെ അവഗണിക്കുക, അതൊന്നും അനുസരിക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുന്നവര് ബുദ്ധിശൂന്യരാണ്, വിഡ്ഢികളാണ് അവര് എന്ത് പ്രവൃത്തി ചെയ്താലും അതൊക്കെ വിഫലമായിരിക്കുകയും ചെയ്യും എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഹരേ കൃഷ്ണ. ഒരു ഉയർന്ന ഭരണാധികാരിയുടെ ആജ്ഞ അത് ലംഘിക്കുന്നതിന് ശിക്ഷ ഉണ്ടാവും അല്ലെ. പരമദിവ്യോത്തമ പുരുഷന്റെ ആജ്ഞ ലംഘിച്ചാലും ശിക്ഷ കിട്ടും. ഇപ്പൊ ഭഗവാനെ കുറിച്ചോ ജീവിതത്തിന്റെ പരിപൂർണതയെ കുറിച്ചോ അറിയാത്ത മൂഢരുണ്ടല്ലോ, അവർക്ക് സമാധാനം ഉണ്ടാവില്ല ഒരിക്കലും. ഭഗവാന്റെ ഉപദേശം അനുസരിച്ചിട്ട് ആഗ്രഹങ്ങളില്ലാതെ നിസ്വാർത്ഥരായിട്ട് ജീവിച്ചാൽ മാത്രമാണ് ശാന്തി ലഭിക്കുള്ളൂ. ഹരേ കൃഷ്ണ. 36ാമത്തെ ശ്ലോകം അർജുനൻ ചോദിക്കുകയാണ്. അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ അനിച്ഛന്നഭിവാർഷ്ണേയ ബലാദിവ നിയോജിത. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? ഇത് ഓരോ വ്യക്തിക്കും ചിലപ്പോഴൊക്കെ അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യമാവും. നമ്മള് ചെയ്യണ്ട എന്ന് വിചാരിച്ചാലും പല തെറ്റുകളൊക്കെ ചെയ്തു പോകും അല്ലെ. ചെയ്തു പോകുന്ന ഓരോ ഘട്ടങ്ങൾ വരും. ചെയ്തു കഴിയുമ്പോൾ നമുക്ക് തോന്നും, അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. അങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണ് കൃഷ്ണ എന്ന് അർജുനൻ ചോദിക്കുകയാണ്. കൃഷ്ണന്റെ അംശമായിട്ടുള്ള ജീവാത്മാവ് അല്ലെ, മൗലികമായിട്ട് ആത്മീയം തന്നെയാണ്. ഈ ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാവും ഭഗവാന്റേതായ ഗുണങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. ഭഗവാൻ വിഭുവാണ്, ആ ജീവാത്മാവ് അണുവാണ്. ക്വാണ്ടിറ്റിയിൽ വളരെ കുറവാണ് എന്ന് മാത്രം. പക്ഷെ ക്വാളിറ്റി സെയിം ആണ്. നമ്മളും അതെ, ഭഗവാനും അതെ. ക്വാളിറ്റിയില് ഗുണങ്ങളില് സെയിമാ അല്ലെ. അപ്പോ നമ്മുടെ ആ ജീവാത്മാവ് എന്ന് പറയുന്നത് മൗലികമായിട്ട് ആത്മീയം തന്നെയാണ്, ശുദ്ധമാണ്. എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തവുമാണ്. ഭൗതിക പ്രപഞ്ചത്തിലെ പാപങ്ങളൊന്നും ആ ആത്മാവിന് ബാധിക്കണില്ല. പക്ഷേ എങ്ങനെയാണ്? പ്രകൃതിയോടുള്ള സമ്പർക്കം മൂലം അല്ലെ, ആഗ്രഹമില്ലാഞ്ഞിട്ടും പല പാപങ്ങളും ചെയ്യേണ്ടി വരും.
അന്തര്യാമിയായ പരമാത്മാവിനാലെ പ്രചോദിതങ്ങളായിട്ടല്ല അങ്ങനെയുള്ള ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, മറ്റൊരു കാരണത്താലാണ്. അത് എന്താ കാരണം? അടുത്ത ശ്ലോകത്തിലാ പറയുന്നേ. ഭഗവാൻ പറയാണ് 37ാമത്തെ ശ്ലോകത്തില്. ശ്രീ ഭഗവാൻ ഉവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ഇഹലോകത്തില് നമുക്ക് ഏറ്റവും വലിയൊരു ശത്രു ഉണ്ട്. അതേതാണ്? കാമമാണ്. ഇപ്പോ രജോ ഗുണം, 3 ഗുണങ്ങൾ പറഞ്ഞു നമ്മള്. അതില് രജോ ഗുണത്തിന്റെ സമ്പർക്കം ഉണ്ടാവുമ്പോ അതിൽ നിന്നാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു, ആസക്തി കാമമാവുന്നു, കാമം ക്രോധമാവും, ക്രോധം സമ്മോഹം, അത് പിന്നെ ബുദ്ധിഭ്രമം, അല്ലെ, സർവനാശത്തിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കി. അപ്പൊ അതില് ഈ കാമം ആണ് ക്രോധമായി തീരുന്നത് എന്ന് കണ്ടു. ആ കാമം അതാണ് നമ്മളെ ഈ പാപമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപം അതാണ് ഇഹലോകത്തിലെ ശത്രു എന്ന്. ഇപ്പോ ജീവസത്ത ഈ ഭൗതിക സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് ത്രിഗുണങ്ങളുടെ സമ്പർക്കത്താല് ഈ ശാശ്വതമായിട്ടുള്ള കൃഷ്ണപ്രേമമുണ്ടല്ലോ അത് കാമമായിട്ട് മാറുകയാണ്. എല്ലാവരുടെ ഉള്ളിലും ദൈവികതയുണ്ട്. അത് കൃഷ്ണപ്രേമം അത് പ്രബലമായിട്ട് വരുന്നില്ല. അത് പിന്നെ ഈ ത്രിഗുണ സമ്പർക്കത്താൽ അത് കാമമായിട്ട് മാറുകയാണ് ചെയ്യണത്. ഏതുപോലെ പാല് പുളിരസത്തിന്റെ സമ്പർക്കത്താലെ തൈരാകും. അതുപോലെ പൂർത്തീകരിക്കാത്ത കാമം പിന്നെ ക്രോധമായിട്ടും മിഥ്യയായിട്ടും മാറും. അപ്പൊ കാമമാണ് ശുദ്ധജീവനെ ഈ ഭൗതിക ലോകത്തിൽ ബന്ധനസ്ഥനാക്കുന്നത്. ഇതാണ് ജീവാത്മാവിന്റെ ഏറ്റവും വലിയ ശത്രു. നിർദ്ദിഷ്ട കർമ്മ അനുഷ്ഠാനത്തിലൂടെ ഈ കാമത്തിനെ നമ്മൾ ജയിക്കണം എന്നാണ്. ഇപ്പൊ ഇഹലോകത്തിലെ ശത്രു അത് കാമമാണ്, എല്ലാം നശിപ്പിക്കുന്നതായിട്ടുള്ള മഹാപാപമാണത് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. 38 ധൂമേനാമ്രിയതേ വന്യർ യഥാദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭസ്തഥാ തേനേദമാവൃതം. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഇപ്പൊ ജീവാത്മാക്കളെ മനുഷ്യരുണ്ട്, പക്ഷി മൃഗാദികളുണ്ട്, മറ്റേ വൃക്ഷങ്ങള് ചെടികൊടികളുണ്ട്. അങ്ങനെ 3 വിഭാഗമാക്കിയിട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഓരോന്നിന്റെയും ഉദാഹരണത്തിലൂടെ പറയണതാണ്. ഇപ്പൊ തീയ് പുക കൊണ്ട് മൂടിയിട്ടുണ്ടെങ്കിൽ തീയിനെ കാണില്ല, ഉള്ളില് തീ ഉണ്ടാവും പക്ഷെ കാണില്ല. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്നത് കണ്ണാടി, പൊടി കൊണ്ട് കണ്ണാടി മുഖം നോക്കിയാൽ കാണുന്നില്ല, അല്ലെ, പൊടി പിടിച്ചാല്. അതുപോലെ ഇവിടെ ഈ ഭ്രൂണം ഗർഭാശയ ഭിത്തി കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുക, അപ്പോഴും കാണുന്നില്ല. അതുപോലെയാണ് ഈ ജ്ഞാനത്തിനെ ഈ കാമം ആവരണം ചെയ്തു വെച്ചിട്ടുള്ളത്. അത് പല അളവുകളിലാ. ഓരോരുത്തർക്ക്, ചിലവർക്ക് നല്ല കട്ടിയുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള കവറിങ് ആവും, ചിലവർക്ക് സ്ലൈറ്റ് ആയിട്ടുള്ള കവറിങ് ആവും. ഇപ്പൊ ഇവിടെ പറയണത് മനുഷ്യർക്ക് എങ്ങനെയാന്ന് വെച്ചാല് ഈ കാമമുണ്ടല്ലോ അത് ഈ പുക പോലെയാ. അതിനകത്ത് കൃഷ്ണപ്രേമമുണ്ട്, ഉജ്ജ്വലിച്ചുകൊണ്ടിരിക്കണ കത്തിജ്വലിക്കണ ആ ദൈവികത ഉണ്ട് നമ്മുടെയൊക്കെ ഉള്ളില് പ്രബലമായിട്ടുണ്ട്. അത് ഈ പുക കൊണ്ട്, കാമമാകുന്ന ഈ പുക കൊണ്ട് മൂടിക്കിടക്കുകയാണ്, അല്ലെ. പുകയുള്ളപ്പോള് ആ തീയിനെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഊതിയാ മതി, അല്ലെ, അപ്പോഴ് ആ തീ ആളി കത്താൻ തുടങ്ങും. അതുപോലെ നമ്മള് ഇപ്പോ ഒരു സത്സംഗത്തിലൂടെ ഒരു ഭക്തനെ കണ്ടുമുട്ടുകയാണെങ്കിൽ തന്നെ നമ്മൾ ചിലപ്പോ ഭക്തിയില് ഉയരാൻ അതൊരു കാരണമായി മാറും. നേരെ മറിച്ച് ഇവിടെ മൃഗങ്ങളുടെ ഒക്കെയാണ് എന്നുണ്ടെങ്കിലോ, പക്ഷി മൃഗാദികളിലൊക്കെയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടാണ്, അല്ലെ. അവർക്ക് ആ ഭഗവാനെ കുറിച്ച് അറിയാനൊന്നുമുള്ള അവസരങ്ങൾ കൂടുതലില്ല. മരങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ അറിയാൻ സാധിക്കില്ല. അവര് വളരെ നിസ്സഹായ അവസ്ഥയിലാ, അല്ലെ. അവർക്ക് അചരങ്ങൾ അവര് അനങ്ങാനും കൂടെ പറ്റില്ല, അല്ലെ, അവർക്ക്. അതുപോലെ അതാണ് ഇവിടെ 3 ഉദാഹരണത്തിലൂടെ പറഞ്ഞു തരുന്നത്.
ഹരേ കൃഷ്ണ. 40ാമത്തെ ശ്ലോകം. ഇന്ദ്രിയാണി മനോബുദ്ധിര്യസ്യാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇപ്പൊ ജ്ഞാനത്തിനെ ആവരണം ചെയ്ത കാമം അതെവിടെയാ ഇരിക്കണേ? ഇനി കാമം എവിടെയാ ഇരിക്കണേ എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്ന് കഴിഞ്ഞ അധ്യായം നമുക്ക് കാട്ടിത്തന്നു അല്ലെ? ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി ഇതൊക്കെയും ഈ കാമത്തിന്റെ ഇരിപ്പിടങ്ങളാ. അവയിൽ കൂടിയാണ് കാമം ഈ യഥാർത്ഥ ജ്ഞാനത്തിനെ ആവരണം ചെയ്തിട്ട് ഈ ജീവസത്തയെ മോഹിപ്പിക്കുന്നത്. മോഹം എന്താണ്? ശരി തെറ്റുകളൊന്നും അറിയാതെ വരുന്ന ഒരു സന്ദർഭം ഉണ്ടാവുക ചെയ്യണത് അല്ലെ? ഈ ബദ്ധനായ ജീവാത്മാവിന്റെ ശരീരത്തില് തന്ത്രപ്രധാനമായ ഭാഗങ്ങളിലാ ഈ ശത്രു നിലയുറപ്പിക്കുക. സ്ട്രാറ്റജിക് ലൊക്കേഷൻസിലാ ശത്രുക്കൾ നിൽക്കുക അല്ലെ? അതാണ് ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി അങ്ങനെയുള്ള ആ തന്ത്രപ്രധാന ഭാഗങ്ങളിലാ പോയിട്ട് ശത്രു നിലയുറപ്പിച്ചേക്കണത്. ശത്രു കേന്ദ്രങ്ങള് ഏതെല്ലാമാണെന്ന് ഇപ്പൊ ഭഗവാൻ കാണിച്ചു തരികയാണ് നമുക്ക് അല്ലെ? ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണ് മനസ്സ്. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി അറിയുന്ന മാത്രയിൽ അത് സുഖാനുഭൂതികളുടെ സംഭരണിയായിട്ട് മാറും അല്ലെ? ഇന്ദ്രിയ വിഷയങ്ങള് അതിനോടുള്ള ആഗ്രഹം ഇങ്ങനെ കൂടി വരും. അങ്ങനെ മനസ്സും ഇന്ദ്രിയങ്ങളും കാമത്തിന്റെ കലവറകളായി മാറും. പിന്നീടോ ബുദ്ധിയും പിടിക്കും. അങ്ങനെ ബുദ്ധി ആത്മാവിന്റെ അടുത്ത ആളായ കാരണം കാമാവിഷ്ടമായ ബുദ്ധി ആത്മാവിനെ മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇവയോട് ഒത്തുചേരാൻ പ്രേരിപ്പിക്കും. അങ്ങനെ ആത്മാവും തെറ്റിദ്ധരിക്കപ്പെടും. അങ്ങനെയാണ് നമ്മൾ ഈ തെറ്റുകള്, പാപങ്ങള് ഒക്കെ ചെയ്യാൻ നിർബന്ധിതരാവുന്നത്. 41. തസ്മാത്വമിന്ദ്രിയാണ്യാദോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ഇപ്പൊ അർജുനന്റെ പുതിയ പേരാ വിളിച്ചത് അല്ലെ? ഭരതർഷഭ എന്ന്. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പൊ ഈ എല്ലാ ജ്ഞാനത്തിനെ മൂടാണ് കാമം അല്ലെ? ആ ജ്ഞാനം സമ്പാദിച്ചാൽ മാത്രമാണ് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് മുന്നേറാൻ സാധിക്കുള്ളൂ. അപ്പൊ അതിനെയൊക്കെ നശിപ്പിക്കുന്ന ഈ കാമം ഉണ്ടല്ലോ, ഈ കാമത്തിനെ നശിപ്പിക്കൂ എന്ന്. ആരംഭത്തിൽ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാല് വിജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും നശിപ്പിക്കുന്ന ഈ കാമം എന്നുള്ള ശത്രുവിനെ നിർവീര്യമാക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ആത്മാവ് ശരീരമല്ല എന്ന് ഗ്രഹിക്കണം. അതാണ് ജ്ഞാനം. ഞാൻ ആത്മാവാണ് അല്ലെ, ഞാൻ ശരീരമല്ല, ഈ ജഡശരീരമല്ല എന്ന് നമ്മൾ അറിയണം. ആത്മാവിനെ കുറിച്ചുള്ള സവിശേഷ ജ്ഞാനം അതാണ് വിജ്ഞാനം. ജീവന്റെ മൂലസ്വരൂപം അതെന്താണ്? ജീവന്റെ മൂലസ്വരൂപം ഞാൻ ഭഗവത് ദാസനാണ്, ഭഗവാന്റെ അംശം തന്നെ, ഭഗവത് അംശം തന്നെയാണ് ഞാൻ എന്നുള്ളതാണ്. പരമാത്മാവുമായിട്ടുള്ള ആ ആത്മാവിന്റെ ബന്ധത്തെക്കുറിച്ചുള്ള അറിവ് അത് സമ്പാദിക്കുക. ഇത് ആശ്ചര്യകരവും അതീവ രഹസ്യവുമായ അറിവാണ് അല്ലെ? നമ്മൾ ഭഗവാന്റെ അംശം തന്നെയാണ് എന്നുള്ളത് ഭഗവാൻ സ്വയം നമുക്ക് പറഞ്ഞു തരാണ്. ഭഗവത് അംശങ്ങളാണ് ജീവാത്മാക്കള്. അവിടുത്തെ സേവനം അതാണ് നമ്മുടെയൊക്കെ ചുമതല, കർത്തവ്യം. ഈശ്വര പ്രേമത്തിന്റെ വികല രൂപമാണ്, ഒരു പ്രതിബിംബമാണ് കാമം എന്നുള്ളത്. അപ്പോ ആധ്യാത്മജ്ഞാനം ആർജിക്കുക, അങ്ങനെ ബുദ്ധിയെ പ്രബലമാക്കുക. വേണ്ടത് ഇന്ദ്രിയ സംയമനമാണ് ആദ്യം വേണ്ടത് അല്ലേ? അതൊക്കെയാണ് ഭഗവാൻ ഇതിലൂടെ പറഞ്ഞു തരുന്നത്. 42. ഇന്ദ്രിയാണി പരാണ്യാഹുരിന്ദ്രിയേഭ്യ പരം മനസസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. കാമത്തിന് പ്രവർത്തിക്കാനുള്ള വിവിധ തുറകളാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞു. കാമത്തിന്റെ സംഭരണിയോ ശരീരം തന്നെയാണ്. ഇന്ദ്രിയങ്ങളിലൂടെ വേണം അതിന് പുറത്തു വരാൻ. കൃഷ്ണാവബോധമുള്ളിടത്തോ ഈ തുറകളൊക്കെ നിരുപയോഗമാവും. അവിടെ ആത്മാവ് ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കം പുലർത്തുകയാണ് ചെയ്യുക. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങളും പിന്നെ പരമാത്മാവിലെത്തും. അപ്പോ ബുദ്ധി ഉപയോഗിച്ചിട്ട് ആത്മാവിന്റെ മൂലസ്വരൂപത്തിനെ അറിഞ്ഞ് മനസ്സ് കൃഷ്ണാവബോധത്തിൽ ഉറപ്പിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ ഇവിടുത്തെ ഒരു പിക്ചർ നോക്കൂ.
ഇത് വളരെ അർത്ഥവത്തായ ഒരു പിക്ചറാണ്. എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു പിക്ചറാണ്. ഇപ്പൊ ഇവിടെ ഒരു രഥം കാണുന്നുണ്ട്. ആ രഥത്തിന് 5 കുതിരകളെ പൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ രഥം എന്ന് പറയണത് നമ്മളുടെ ശരീരമാണ്. ഈ കുതിരകൾ എന്ന് പറയുന്നത് പഞ്ച ഇന്ദ്രിയങ്ങളാണ്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, പഞ്ച ഇന്ദ്രിയങ്ങളാണ്. എല്ലാ കുതിരകളെയും കടിഞ്ഞാൺ കൊണ്ട് പിടിച്ചിട്ടുണ്ട്. ഈ കടിഞ്ഞാൺ എന്ന് പറയണത് നമ്മളുടെ മനസ്സാണ്. അപ്പൊ ഇന്ദ്രിയങ്ങള്, മനസ്സാകുന്ന കടിഞ്ഞാണ്. പിടിച്ചിരിക്കുന്നതോ ബുദ്ധി എന്നുള്ള ആ തേരാളിയാ പിടിച്ചിരിക്കുന്നത്, ബുദ്ധി. അപ്പൊ ഈ രഥത്തിൽ സഞ്ചരിക്കുന്നത് ആരാ? ഇവിടെ പിന്നിലെ ആത്മാവ് ഇരിക്കുന്നുണ്ട് സാക്ഷി രൂപത്തില്, അല്ലെ? അപ്പൊ ഇത് നമ്മുടെ ശരീരാണ്. അപ്പൊ നമ്മള് എന്ത് വേണം? ഈ ഇന്ദ്രിയങ്ങളെ ശരിയായിട്ട് കടിഞ്ഞാണുകൊണ്ട്, മനസ്സ് എന്നുള്ള കടിഞ്ഞാണുകൊണ്ട് ഈ ഇന്ദ്രിയങ്ങളെ ശരിയായിട്ട് പിടിക്കാൻ ബുദ്ധിക്ക് സാധിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങൾ അവരവരുടെ ഇഷ്ടത്തിന് ഓരോ വഴിക്ക് സഞ്ചരിക്കാൻ തുടങ്ങിയാല് മനസ്സ് കൈവിട്ടു പോവും, അല്ലെ? കടിഞ്ഞാണ് കൈവിട്ടു പോവും തേരാളിക്ക്. അങ്ങനെ ഈ ബുദ്ധിക്ക് ഒന്നും ഇവരുടെ മേല് കൺട്രോൾ ഇല്ലാതാവും. അപ്പോ ഈ എന്താ പറയാ, ഈ മനസ്സും ഇന്ദ്രിയങ്ങളും ഓരോരോ വിഷയസുഖങ്ങൾ അന്വേഷിച്ച് ഓരോ വഴിക്ക് ഇങ്ങനെ പോകും. അപ്പോഴ് ബുദ്ധിക്ക് ഒന്നും നിയന്ത്രണത്തിൽ വരില്ല. എന്നാൽ അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ വേണ്ടത് എന്താണ്? ഈ ബുദ്ധി ഭഗവാനിൽ ചേർത്ത് വെക്കുമ്പോഴ് നമുക്ക് ഈ ബുദ്ധിക്ക് മനസ്സില് നിയന്ത്രണം, ഇന്ദ്രിയങ്ങളിൽ നിയന്ത്രണം ഒക്കെ ഉണ്ടാവുമ്പോഴ് ശരിയായ ദിശയിലേക്ക്, അതായത് കൃഷ്ണാവബോധത്തോടെ ആത്മസാക്ഷാത്കാരത്തിലേക്ക്, അതല്ലെങ്കിൽ ഭക്തിയിൽ മുന്നേറുന്നതിലേക്ക് ആ ശരീരത്തിലിരുന്നു കൊണ്ട് ആ ബുദ്ധിക്ക് പ്രവർത്തിച്ച് മുന്നേറാൻ സാധിക്കും. അപ്പോഴാണ് ആത്മാവിന് സുഖം കിട്ടുള്ളൂ. ഈ ആത്മാവ് ക്ലേശിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്ന് വെച്ചാ ഈ ഇന്ദ്രിയങ്ങളും മനസ്സും ഒക്കെ തോന്നിയ പോലെ ചെയ്യാൻ പ്രവർത്തിച്ച് തുടങ്ങിയാല് ഈ ആത്മാവിന് ക്ലേശങ്ങൾ മാത്രമാണ് ഉണ്ടാവുക, ശാന്തി ഉണ്ടാവില്ല. ആത്മാവിനെ ശാന്തിയില് സമാധാനത്തിൽ എത്തിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈ ബുദ്ധിക്ക് ഈ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും മേല് കൺട്രോൾ ഉണ്ടാവണം. അപ്പോ നമ്മൾ അതാണ് ഈ പിക്ചറിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ജഡപദാർത്ഥം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ശരീരമാണ്. പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള നമ്മുടെ ശരീരം ജഡപദാർത്ഥം. അതിനേക്കാൾ ഉത്കൃഷ്ടമായത് കർമ്മേന്ദ്രിയങ്ങളാണ്. കർമ്മേന്ദ്രിയങ്ങളെക്കാളും മനസ്സാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. ബുദ്ധിയോ മനസ്സിനെയും കാള് ശ്രേഷ്ഠമാണ്. അപ്പോഴോ ഏറ്റവും ഉന്നതനായതോ ആത്മാവാണ് ബുദ്ധിയേക്കാളും ഉന്നതനായിട്ടുള്ളത്. അത് കാണിച്ചു തരുന്ന ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ആധ്യാത്മിക ജ്ഞാനം എങ്ങനെ നേടാം? അത് അടുത്ത അധ്യായത്തിലാണ് പറയുന്നത്. കാമരൂപി ശത്രുവിനെ ജയിക്കാൻ എന്തു ചെയ്യണം? ശ്രീല പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തരുന്നു. ABCD ഫോർമുല ഫോളോ ചെയ്യണം. ജീവിതത്തിലെ സഫലത, ശാന്തി, സുഖം എല്ലാം നമുക്ക് അപ്പോഴേ കിട്ടുള്ളൂ. ഈ വഞ്ചകനായി കാമത്തിനെ നശിപ്പിക്കാം. എന്താണ് ABCD ഫോർമുല? A എന്ന് പറഞ്ഞാല് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, അതായത് സത്സംഗം, ഭക്തരുമായിട്ടുള്ള സഹവാസം ഉണ്ടാവുക. A അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്. B എന്ന് പറഞ്ഞാൽ എന്താണ്? ബുക്സ്, നമ്മുടെ വൈദിക ജ്ഞാനം തരുന്ന ഭഗവാനെ കുറിച്ചുള്ള അറിവ് നൽകുന്ന ബുക്സ് വായിക്കുക. C എന്ന് പറഞ്ഞാൽ ചാൻറ്റിങ് ആണ്, ഭഗവത് നാമം ജപിക്കുക. പിന്നെ D എന്ന് പറഞ്ഞാൽ ഡയറ്റ് ആണ്. നമ്മള് പാപമാണ് ഭുജിക്കുന്നത് എന്ന് നമ്മൾ ഒരു ശ്ലോകത്തിൽ കണ്ടു. അപ്പോ നമ്മൾ ഭഗവാനായിക്കൊണ്ട് ഭോഗം സമർപ്പിച്ചിട്ട് പ്രസാദമായിട്ട് ആഹാരം കഴിക്കാം. അങ്ങനെ ABCD ഫോർമുല ഫോളോ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാവും, ജീവിതത്തില് സഫലത കൊണ്ടുവരാൻ സാധിക്കും. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. പഞ്ചതന്ത്ര മന്ത്രം ഗ്രൂപ്പിലൊന്നിടണേ. പഞ്ചതത്വം തത്വമന്ത്രം ഗ്രൂപ്പിലൊന്നിടണേ. ഇടാം. ശരി മാതാജി. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ.
ആ ചോദിക്കൂ. ചതുർത്ഥാശ്രമങ്ങൾ ഏതെല്ലാം? ആ ചതുർത്ഥാശ്രമം പറഞ്ഞില്ലേ അല്ലെ? മനുഷ്യനാവുമ്പോ വർണ്ണാശ്രമ ധർമ്മങ്ങളുണ്ട്. വർണ്ണം നമുക്കറിയാം ഏതൊക്കെയാണ്: ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ആശ്രമം എന്ന് പറഞ്ഞാല് ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസ. അതാണ്. ബ്രഹ്മചര്യം, വാനപ്രസ്ഥം അല്ല, ഗാർഹസ്ഥ്യം. ബ്രഹ്മചര്യം കഴിഞ്ഞാല് ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. വേറെന്തെങ്കിലും? ചോദ്യത്തിന്റെ ഉത്തരം വായിച്ചോളൂ. ആരെങ്കിലും എഴുതിയൊരു വായിക്കൂ. ഏകം വധ എന്നതിന്റെ അർത്ഥം എന്താ അർത്ഥം? ആ ഒന്നിനെ മാത്രം, അതായത് ബുദ്ധി യോഗം, കർമ്മയോഗം, അതിലെ മാത്രം നിശ്ചയിച്ചിട്ട് പറഞ്ഞു തന്നാലും. തദേകം വധ, ആ ഒരെണ്ണം മാത്രം പറഞ്ഞു തരൂ ഭഗവാനെ എന്ന് കൃഷ്ണ. ഒരെണ്ണം, പലതും പറയാണ് അല്ലെ? ഭക്തി യോഗം, ബുദ്ധിയോഗം, കർമ്മയോഗം എല്ലാം ശ്രേയസ്കരമാണ് എന്ന് പറയാണ്. എനിക്ക് യോജിച്ചത്, എനിക്ക് ശ്രേയസ്കരമായ ആ ഒന്ന് മാത്രം, തദേകം വധ പറയൂ. ആ ഒന്ന് മാത്രം പറയൂ. അടുത്തത്. ചതുർത്ഥാശ്രമങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാ? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അതെ. അടുത്തത്. യജ്ഞം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? വിഷ്ണുവിനായുള്ള കർമ്മമാണ് യജ്ഞം. അതെ. അടുത്തത്. അടുത്തത് 4 യുഗങ്ങൾ ഏതെല്ലാം? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അടുത്തത്. കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം ഏതാണ്? ഹരിനാമ സങ്കീർത്തനം. ത്രിഗുണങ്ങൾ ഏതെല്ലാം? സത്വഗുണം, രജോഗുണം, തമോ ഗുണം. ഭഗവാൻ 3-30 എന്താണ് പറയുന്നത്? എന്താ? മയി സർവാണി കർമ്മ. എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മവും ചെയ്യണം. എന്താണ്? നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പരിപൂർണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. കർമ്മം ചെയ്യാം. അടുത്തത്. ശ്ലോകം 32 പൂർണ്ണത എന്നാൽ എന്താണ്? എന്താണ്? അസൂയ കൂടാതെ എന്താ? എന്താ പറഞ്ഞേ? ചോദ്യം വായിക്കട്ടെ? ഉത്തരം എഴുതിയിട്ടില്ല. ഉണ്ട്. ഉത്തരം വായിച്ചോളൂ. അസൂയ കൂടാതെ വിശ്വാസപൂർവം ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിച്ച് കർമ്മം ചെയ്യുന്നതിനെ പൂർണ്ണത എന്ന് പറയുന്നു. എത്ര മണിക്കാണ്? അതന്നെയാണോ അതിന്റെ വാക്ക്? 5:30 കണ്ടായിട്ടുണ്ടോ? പൂർണ്ണത ആരാ ശരിക്കും എഴുതിക്കണത് എന്ന് കൂടി പറയൂ. എവിടെ മോനെ? ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുക കർമ്മങ്ങളെല്ലാം, അതല്ലേ പൂർണ്ണത? അതിന്റെ സെന്റൻസ് ഇവിടെ ഉണ്ടോ? പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ. അതെ, അസൂയാലുക്കളായിട്ട് ചെയ്യാതിരിക്കുക, അസൂയ കൂടാതെ. അതെ, ഇവിടെ അനുസരിക്കുക, ഉപദേശങ്ങൾ അനുസരിക്കുക. അപ്പോ കർമ്മബന്ധനം ഉണ്ടാവുന്നില്ല. അത് തന്നെയാണ് പൂർണ്ണത. ശരി, അടുത്തത്. ശ്ലോകം 36 ഭഗവാനെ അർജുനൻ സംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? വാർഷ്ണേയൻ. വൃഷ്ണികുലത്തിൽ പിറന്നവൻ എന്നാണ് വാർഷ്ണേയ എന്ന് വെച്ചാല്.
പിന്നെ ഇഹലോകത്തിലെ ശത്രു എന്താണ്? എന്താ രജോഗുണവും ഇഹലോകത്തിലെ ശത്രു എന്താണ്? ആ എന്താ രജോഗുണവുമായി ആ രജോഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ആ എല്ലാറ്റിനും പ്രേരിപ്പിക്കുന്നത്. ആ കാ ആ ഈ കാമ കാമമാണ് ഇഹലോകത്തിലെ ശത്രു. അതെ അതെ. അടുത്തത് പൊടിമൂടിയ കണ്ണാടി എന്തിനെ സൂചിപ്പിക്കുന്നു? ഉം. ജീവാത്മാവിനെ കാമം ആവരണം ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നു. ജ്ഞാനത്തിനെ ആവരണം ചെയ്യുന്ന കാമം, അതിനെയാണ് പൊടി കൊണ്ട് മൂടിയ കണ്ണാടി ആയിട്ട് സൂചിപ്പിക്കുന്നത്. അത് ജീവാത്മാക്കളുടെ അല്ല, എന്ന് വെച്ചാൽ ജീവാത്മാക്കളുടെ തന്നെയാണ്. അതില് മനുഷ്യര് എന്നുള്ളതിലല്ല പെടുക. എന്താ പറയാ, പക്ഷിമൃഗാദികളുടെ അതിലാ പെടുക. പുക കാണിച്ചിരിക്കുക. അല്ല, പുക മനുഷ്യരുടെ കാണിക്കണു. കണ്ണാടി പൊടി എന്നുള്ളത് പക്ഷിമൃഗാദികളെ കാണിക്കുമ്പോ, പക്ഷിമൃഗാദികൾക്കുള്ള അതിന്റെ ഉത്തരം എന്താ ജ്ഞാനത്തിനെ എഴുതുമ്പോൾ? ജ്ഞാനത്തിനെ ആവരണം ചെയ്യുന്ന കാമം, അത് തന്നെയാണ് ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുള്ളത്. പറയൂ അടുത്തത്. കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതെല്ലാം? ഏതാ? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. അതെ അതെ, 3. ഇനിയോ? കഴിഞ്ഞു. അപ്പൊ ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, ചോദിക്കൂ. ABCD പറഞ്ഞിട്ടില്ലായിരുന്നു, അതൊന്നും കൂടെ പറയാമോ? ABCD എന്ന് പറഞ്ഞാൽ അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്, സത്സംഗം എന്ന് പറയും. ബി എന്ന് പറഞ്ഞാൽ ബുക്സ്, സി പറഞ്ഞാൽ ചാന്റിങ്, മന്ത്രജപം, ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. ഡി എന്ന് പറഞ്ഞാൽ ഡയറ്റ്, പ്രസാദമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്. നന്ദി മാതാജി. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഇന്ന് കുറച്ച് കട്ടിയായിരുന്നോ? മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒരു ചെറിയൊരു സംശയം. ചോദിക്കൂ. പിന്നെ നമ്മുടെ ഭക്ഷണം പാകം ചെയ്യും പറഞ്ഞല്ലോ, ആ ഭഗവാൻ അർപ്പിച്ച് ചെയ്യണം എന്ന് പറഞ്ഞല്ലോ. അത് നമ്മുടെ മനസ്സർപ്പിച്ചിട്ടാണോ അതോ നമ്മള്, അതായത് ഭക്ഷണം ഉണ്ടാക്കി പൂജ വെച്ച് അങ്ങനെ ഭക്ഷണം ഭഗവാന്റെ മുമ്പിൽ കൊണ്ട് വെക്കണം, തുളസിയിലിട്ടിട്ട് വെക്കണം എന്ന് പറഞ്ഞുല്ലോ. അപ്പൊ അത് എനിക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കേട്ടപ്പോ തന്നെ എനിക്കൊരു ക്ലാരിറ്റി, ഞാൻ അപ്പൊ തന്നെ ചോദിക്കട്ടെ വിചാരിച്ചു. പിന്നെ ക്ലാസ്സിന്റെ ഇടയിൽ ചോദിക്കാനൊരു മടിയായപ്പോ എന്ത് നോട്ട് ചെയ്ത് വെച്ചിട്ട് അവസാനം ചോദിച്ചാ മതി. ഞാൻ നോട്ട് ചെയ്തു. അതാ ഞാൻ ചോദിച്ചത്, നമ്മള് എന്തൊരു ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും മനസ്സർപ്പിച്ച് ഭഗവാനാണ് ഇത് എന്ന് ചെയ്യണോ അതോ പൂജാ റൂമിൽ ഉണ്ടാക്കുമ്പോ തൊട്ട് അങ്ങനെ വേണം. ഇപ്പൊ നമ്മള് മാർക്കറ്റിൽ നിന്ന് എന്റെ അടുത്ത് പൈസ ഉണ്ട്, ഞാൻ പോയി മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നു, എന്റെ അടുക്കളയിൽ കയറി ഞാൻ എനിക്കിഷ്ടമുള്ളത് ഉണ്ടാക്കി ഞാൻ തന്നെ കഴിച്ചു. അതല്ല, എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള ഒരു സങ്കല്പം വരണം. അതുപോലെ ഉണ്ടാക്കുമ്പോഴും നമ്മൾ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ വരുമ്പോ ഇന്ന് ഭഗവാൻ എന്തായിരിക്കും ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കണ്ടേ, ഭഗവാനായിക്കൊണ്ട് ഞാനിതാ ഇതുണ്ടാക്കണു, അങ്ങനെ പരിശുദ്ധമായിട്ട് അത് ഉണ്ടാക്കുക. നമ്മൾ അങ്ങനെ പൂജാ റൂമില് അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി വിചാരിക്കുക. അപ്പൊ നമ്മളിപ്പോ പീരിയഡ്സ് കാര്യങ്ങളൊക്കെ ആവുമ്പോ ഇത് മുടങ്ങുമല്ലോ, അപ്പൊ അതൊരു പ്രശ്നമായിട്ട് മാറുമോ? ഇല്ല, ഭഗവാന് ഒരാൾ മാത്രല്ലല്ലോ പ്രസാദം അർപ്പിക്കുന്നത്, കോടി കണക്കിന് പേരാണ്. നമ്മുടെ വീട്ടില് നമ്മളത് ചെയ്യുമ്പോ അതൊരു പിന്നേക്കതൊരു ഇതാവുമോന്ന് അറിയാൻ. ഇല്ല, ഭഗവാൻ ഒരാളോടും ദേഷ്യമോ കോപോ ഒന്നും ഉണ്ടാവില്ല. അത് നമ്മളുടെ സന്തോഷത്തിനാ നമ്മൾ സമർപ്പിക്കണേ, അല്ലാതെ ഭഗവാൻ ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമ്മുടെ പൂജാ റൂമില് എല്ലാ ദൈവങ്ങളുടെയും ഫോട്ടോസ് ഉണ്ടാവൂലോ. അപ്പൊ നമ്മള് ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ മാത്രമാണോ അതോ എല്ലാവർക്കും ഇങ്ങനെ വെക്കണോ? അല്ലെങ്കിൽ എല്ലാവർക്കും വെക്കണ്ട. എല്ലാവർക്കും വെക്കണ്ട. അത് ഇനി നമ്മള് പോകെ അത് അടുത്ത അധ്യായങ്ങളിലൂടെ മനസ്സിലാക്കും. ആരാണ് സർവജ്ഞനായ, മറ്റവരൊന്നും ബോധിക്കില്ല. ഇല്ലില്ല, എല്ലാം ഭഗവാന്റെ തന്നെ അംശങ്ങളാണ്, അതല്ലെങ്കിൽ പ്രാതിനിധ്യമുള്ളവരാണ്. അതൊക്കെ നമ്മൾ ഇതാ പഠിക്കാൻ പിന്നെ പോകുന്നു. അടുത്തടുത്ത അധ്യായങ്ങളിൽ സംശയങ്ങളൊക്കെ മാറിക്കിട്ടും. നാരായണായ സമർപ്പയാമി. അതെ, അങ്ങനെ
അപ്പൊ അതൊക്കെ ഉള്ളികളൊക്കെ ഉപേക്ഷിക്കണം. ചായ കാപ്പി ഒന്നും വെക്കേണ്ടതില്ല. പിന്നെ നോണൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, അതൊന്നും ഉപയോഗിക്കില്ല, വേണ്ടതില്ല. അതല്ലാതെ പരിശുദ്ധമായിട്ട് നമ്മൾ വൃത്തിയായിട്ട് തയ്യാറാക്കിയിട്ട് വേണം ഭഗവാന് തുളസിയില ഇട്ടിട്ട് രാവിലെയും സമർപ്പിക്കാൻ. വൈകുന്നേരം അങ്ങനെയല്ലേ ചെയ്യണ്ടേ? അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഇപ്പൊ ചിലവര് വീട്ടിൽ അത്ര പരിശുദ്ധമല്ലാത്ത അവസ്ഥയാണെന്നുള്ളവര് ഫ്രൂട്ട്സ് മാത്രം വെക്കണവരുണ്ട്. അങ്ങനെ പലതും ചെയ്യണ്ട്. ഇപ്പൊ ഞങ്ങളൊക്കെ ദീക്ഷ എടുത്ത കാരണം ഞങ്ങൾക്ക് എല്ലാ നേരവും ഭഗവാന് സമർപ്പിച്ച പ്രസാദം മാത്രമേ കഴിക്കാവൂ എന്ന് ചര്യയുണ്ട്, നിഷ്ഠയുണ്ട് ഞങ്ങൾക്ക്. ഹരേ കൃഷ്ണ മാതാജി. പറയോ മാതാജി, ചൈതന്യ മഹാപ്രഭുവിന്റെ അച്ഛന്റെ അമ്മയുടെ പേരൊന്ന് പറയാവോ? അച്ഛന്റെ പേരെന്താ? സജി ദേവിയും വിശ്വംഭര മിശ്ര ഭഗവാന്റെ പേരാണ്. അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു പറഞ്ഞത്? ജഗന്നാഥൻ. ജഗന്നാഥ മിശ്ര, അതന്നെ, ജഗന്നാഥ മിശ്ര, ശജി ദേവി. വിശ്വംഭര മിശ്രൻ എന്നായിരുന്നു ചൈതന്യ മഹാപ്രഭുവിന്റെ കുട്ടിയുടെ പേര്. പിന്നെ ദീക്ഷ കിട്ടിയപ്പോഴാണ് ശ്രീകൃഷ്ണ ചൈതന്യ എന്നായത്. ജനിച്ച വർഷമോ മാതാജി? ജനിച്ച വർഷം പറയാം. 1486 ജനിച്ചു. 600 വർഷത്തോളം മുമ്പാണ് ജനിച്ചിട്ടുള്ളത്. അതിന്റെ സ്ക്രിപ്റ്റേഴ്സിലൊക്കെ കുറെ എന്താ പറയാ, അതിന്റെ തെളിവുകള് കുറെ നമ്മുടെ പുരാണങ്ങളില് ഉണ്ട്. അതൊക്കെ കോട്ട് ചെയ്യാം. 12 പുരാണങ്ങളില് പറയുന്നുണ്ട് ഭഗവാൻ കലിയുഗത്തില് ഗോപ്യമായിട്ടുള്ള ഒരു അവതാരം ചെയ്യുന്ന. ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറെ ഉണ്ട്. നമ്മള് ഗൗരാഷ്ടമി വരുമ്പോ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചിട്ട് പറയും. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ പറഞ്ഞു തരാം. ശരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഒരു ചെറിയ ഡൗട്ടും കൂടി. ചോദിച്ചു. നമുക്ക് ഭക്ഷണം വെക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു തീർത്ഥം മാത്രം തുളസിയിലിട്ടിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും? അതൊക്കെ നിങ്ങൾ പഠിക്കാൻ പോണു. ഓരോരോ 9ാമത്തെ അധ്യായത്തിൽ വരുമ്പോ പഠിക്കും. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി. ഭക്തിയോട് കൂടിയിട്ട് എന്ത് നിസ്സാരമായിട്ടുള്ളത് സമർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കും. സ്നേഹത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കുക എന്നുള്ളതൊക്കെ ഇനി പഠിക്കാൻ പോകുന്നുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. പിന്നെന്തെങ്കിലും? സാധിക്കുന്നവരൊക്കെ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ്, ശ്രീയുടെ പ്രഭുപാദ് പറഞ്ഞിട്ടുള്ള 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നോ മീറ്റ് ഈറ്റിംഗ്, നോ ഗാംബ്ലിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഇല്ലിസിറ്റ് സെക്സ്. 4 കാര്യങ്ങൾ സാധിക്കുന്നവര് ചെയ്യാറ്, നിർബന്ധം നമ്മൾ പറയല്ല. ചില പേർക്കൊക്കെ, പ്രത്യേകിച്ച് കേരളൈറ്റ്സിന് മാംസങ്ങളൊന്നും ഉപേക്ഷിക്കാൻ സാധിക്കണില്ല അല്ലെ? നോണൊന്നും ഉപേക്ഷിക്കാൻ സാധിക്കാത്തവരാ മിക്കവരും. 25 വർഷമായിട്ട് ഉപേക്ഷിച്ചു. അല്ലേ? ചില പേര് ഉപേക്ഷിക്കും, ചില പേർക്ക് വിഷമാ. അതൊക്കെ അവനവന്റെ ഇഷ്ടം. പിന്നെ നാമം ജപിച്ചു തുടങ്ങുമ്പോ നമുക്ക് അതിൽ നിന്നൊക്കെ ഇങ്ങനെ വിരക്തി വരും, ഓട്ടോമാറ്റിക്കലി വന്നോളും. നാളെ കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.